കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിന്റെ ഒരു കാര്യം ക്ലിയർ ആവത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർഡ് സൗണ്ടുകളെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട 4 ഹാർഡ് സൗണ്ടുകൾ ഏതൊക്കെയാണ്? S1, S2, S3 ആൻഡ് S4 എന്നിങ്ങനെ 4 ഹാർഡ് സൗണ്ടുകളാണ് മെയിൻ ആയിട്ടുള്ളത്. ഇതിന്റെ അകത്ത് നമുക്ക് നോർമലി സ്റ്റെപ്പ് വെച്ചിട്ട് നമുക്ക് ഓസ്കൾട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത് S1ഉം S2 ആണ്. അതാണ് നോർമൽ ഹാർഡ് സൗണ്ട്. നോർമലി ഓഡിബിൾ ആയിട്ടുള്ള സൗണ്ടുകളാണ് S1ഉം S2 എന്ന് പറയുന്നത്. ഇനി S3 ആൻഡ് S4 എന്ന് പറയുന്നത് അബ്നോർമൽ സൗണ്ടുകളാണ്. അതുകൊണ്ട് തന്നെ അത് ഓഡിബിൾ അല്ല. അപ്പൊ അത് ഓഡിബിൾ ആകുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അതൊരു അബ്നോർമൽ കണ്ടീഷനെ ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുകയാണെന്ന് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ ഓരോ സൗണ്ടുകളെ എന്തിനെയാ റെപ്രസെന്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. S1 എന്ന് പറഞ്ഞാൽ ക്ലോഷർ ഓഫ് AV വാൽവ് ആണ്. AV വാൽവുകൾ എന്ന് പറഞ്ഞാൽ മിട്രൽ വാൽവും വരും, ട്രൈക്കിസ്പിഡ് വാൽവും വരും. അത് ക്ലോസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട് ആണ് S1. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമ്മൾ വെൻട്രിക്കുലാർ സിസ്റ്റോള് അത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ബാക്ക് ഫ്ലോ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗണ്ട് ആണ് നമ്മൾ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് അപ്പൊ എന്തിനെയൊക്കെയാ റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത്. അപ്പൊ S2 എന്ന് പറഞ്ഞാൽ ഷാർപ്പ് ആൻഡ് ഹൈ പിച്ച്ഡ് സൗണ്ട്. അത് എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ക്ലോഷർ ഓഫ് സെമി ലൂണാർ വാൽവ്. ഇനി S3 എന്തിനെയാ? ഇനി 2 അബ്നോർമൽ സൗണ്ടുകളാണ് അടുത്തത് വരുന്നത്, S3യും അതുപോലെ S4ഉം. S3 എന്ന് പറയുന്നത് നമ്മുടെ ഈ റാപ്പിഡ് ഫില്ലിംഗ് ഫേസിൽ, അതായത് വെൻട്രിക്കിൾസിൽ റാപ്പിഡ് ഫില്ലിംഗ് ഫേസ് നടക്കുന്ന സമയത്ത്, റാപ്പിഡ് ഫില്ലിംഗ് ഫേസ് എന്താണെന്ന് അറിയാം, നമ്മൾ പറഞ്ഞായിരുന്നു. ഒരു ബലൂണിന്റെ ഓപ്പണിംഗ് ഇങ്ങനെ തുറന്നു വിടുമ്പം ഹൈ പ്രഷറിൽ പോകുന്നതാണ് റാപ്പിഡ് ഫില്ലിംഗ് ഫേസ് എന്ന് പറയുന്നത്. ആ സമയത്ത് എന്തായിരിക്കും? റാപ്പിഡ് ആയിട്ട് പോകുമ്പോൾ എന്തായാലും അവിടെ ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ കാർഡിയാക് വോളിന് വൈബ്രേഷൻ ഉണ്ടാക്കുമ്പോഴാണ് S3 സൗണ്ട് ഉണ്ടാവുന്നത്. അപ്പം ആ അത്രയും വൈബ്രേറ്റ് ചെയ്യാൻ അത്രയും രീതിയിൽ ഒരുപാട് ബ്ലഡ് വന്ന് നിറയുമ്പോഴേ, ബ്ലഡ് വന്ന് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ആയിരിക്കും ആ വൈബ്രേഷൻ ഉണ്ടാവുന്നത്. അപ്പൊ നോർമലി അത് വൈബ്രേറ്റ് ചെയ്യത്തില്ല. അബ്നോർമൽ കണ്ടീഷനിലാണ്, അതായത് നമ്മൾ നോർമലി ഫ്ലോ ചെയ്യുന്ന ബ്ലഡിനേക്കാളും കൂടുതലായിട്ട് ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പോഴത്തേക്കുമാണ് നല്ല പ്രഷർ ഫോം ചെയ്യുന്നത്, അങ്ങനെ വൈബ്രേഷൻ ഫോം ചെയ്യുന്നത്. പിന്നെ S4 എന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്ന് പറയുന്നത് ഏട്രിയൽ സിസ്റ്റോളിന്റെ സമയത്ത്, അതായത് ഏട്രിയ കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന സൗണ്ട് ആണ്. അങ്ങനെ ഉണ്ടാവുന്ന അബ്നോർമൽ സൗണ്ട് ആണ് S4 എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 കാര്യങ്ങൾ ജസ്റ്റ് മനസ്സിൽ ഓർത്തിരിക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഏരിയാസ് ഓഫ് ഓസ്കൾട്ടേഷൻ. അപ്പൊ നമ്മൾ 4 ഏരിയാസ് ഓഫ് ഓസ്കൾട്ടേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഫിഗറിൽ കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അയോട്ടിക് ഏരിയ, പൾമണറി ഏരിയ, ട്രൈക്കിസ്പിഡ് ഏരിയ ആൻഡ് മിട്രൽ ഏരിയ. 4 ഏരിയാസ് ഉണ്ട്. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഹാർഡ് സൗണ്ട് കേൾക്കുന്നത് മുകളിലായിട്ടാണ്. AP എന്ന് എഴുതിയേക്കുന്ന 2 പാർട്ടിലായിട്ടാണ് സെക്കൻഡ് ഹാർഡ് സൗണ്ട് കേൾക്കുന്നത്. കാരണം അത് അയോട്ടയിലേക്കും പൾമണറി ആർട്ടറിയിലേക്കും ഓപ്പൺ ചെയ്യുന്ന പോയിന്റ് ആണ് ആ രണ്ടും. അവിടെ ആണല്ലോ നമ്മുടെ സെമിലൂണർ വാൽവുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സെക്കൻഡ് ഹാർഡ് സൗണ്ട് കേൾക്കുന്നു. താഴത്തെ 2 ഏരിയയിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ആണ് കേൾക്കുന്നത്. ട്രൈക്കിസ്പിഡും മിട്രലും എന്ന് പറയുമ്പോഴത്തേക്കും ട്രൈക്കിസ്പിഡ് വാൽവിനെ മിട്രൽ വാൽവിനെ ഓർക്കുക, അവിടെ ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ആയിരിക്കും കേൾക്കുന്നത്. ഇനി അടുത്തത് അതൊന്ന് ജസ്റ്റ് എന്താണെന്ന് നോക്കാം. അയോട്ടിക് ഏരിയ എന്ന് പറഞ്ഞാൽ അത് റൈറ്റ് സെക്കൻഡ് ഇന്റർകോസ്റ്റൽ സ്പേസിലാണ് കാണുന്നത്, റൈറ്റ് സെക്കൻഡ് ഇന്റർകോസ്റ്റൽ സ്പേസിൽ. പക്ഷേ പൾമണറി ഏരിയ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സെക്കൻഡ് ഇന്റർകോസ്റ്റൽ സ്പേസിലായിരിക്കും കാണുന്നത്. അപ്പൊ ഇത് കണ്ടോ, റൈറ്റ് സെക്കൻഡ് ഇന്റർകോസ്റ്റൽ സ്പേസ് ക്ലോസ്ഡ് സ്റ്റേർണം, ആൻഡ് പൾമണറി ഏരിയ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സെക്കൻഡ് ഇന്റർകോസ്റ്റൽ സ്പേസ് ക്ലോസ്ഡ് സ്റ്റേർണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ പൊസിഷൻസ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇനി മിട്രൽ ഏരിയ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അത് നമ്മുടെ മിട്രൽ ഏരിയ എന്ന് പറഞ്ഞാൽ മിട്രൽ വാൽവിന്റെ ആ ഒരു റീജിയൻ ആണ് പറഞ്ഞേക്കുന്നത്. അത് മിഡ് ക്ലാവിക്കുലാർ റീജിയനിൽ നിന്ന് 10 സെന്റിമീറ്റേഴ്സ് എവേ ആയിട്ടാണ് കാണുന്നത്. അത് കാണുന്നത് സ്ഥലം എന്ന് പറഞ്ഞാൽ 5th ഇന്റർകോസ്റ്റൽ സ്പേസ്. പിന്നെ ട്രൈക്കിസ്പിഡ് ഏരിയ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അത് സിഫോയിഡ് പ്രോസസ്സിന്റെ അടുത്തായിട്ടാണ് കാണുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പുതിയതായിട്ട് പഠിക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. ഫസ്റ്റ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്താണ്, മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്താണ്, ഓപ്പണിംഗ് സ്നാപ്പ് എന്താണ്, ഇങ്ങനത്തെ കുറച്ച് ടേംസ് ഉണ്ട്. നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിൽ ഈ കാര്യങ്ങളെല്ലാം, ഈ ഫൈൻഡിങ്സ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അത് എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്കും മിഡ് സിസ്റ്റോളിക് ക്ലിക്കും സിസ്റ്റോളിന്റെ കമ്പോണന്റുകളാണ്. സിസ്റ്റോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കൺട്രാക്ഷൻ. കൺട്രാക്ഷന്റെ കമ്പോണന്റുകളാണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്കും. അതിൽ കേൾക്കുന്ന കാര്യങ്ങളാണെന്നാ സൗണ്ടുകളാണെന്നാ പറഞ്ഞിരിക്കുന്നത്.
മിഡ് സിസ്റ്റോളിക് ക്ലിക്കും. ഇനി ഡയസ്റ്റോളിന്റെ കമ്പോണന്റ്, ഡയസ്റ്റോളിന്റെ സമയത്ത് കേൾക്കുന്ന ഒരു സൗണ്ട് ആണ് ഓപ്പണിംഗ് സ്നാപ്പ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്? Ejection systolic click is a sharp, high-pitched sound that occurs after the S1. It arises from the movement of valve cusp. Ejection systolic click എന്ന് പറഞ്ഞാൽ ശരിക്കും മെയിൻ ആയിട്ടും ഈ സ്റ്റീനോസിന്റെ കണ്ടീഷൻസിൽ, സ്റ്റീനോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാരോയിങ്ങിന്റെ കണ്ടീഷൻസിൽ അയോട്ടിക് സ്റ്റീനോസിസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പൾമണറി സ്റ്റീനോസിസും പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ സെമി ലൂണാർ വാൽവുകൾക്ക് സ്റ്റീനോസിസ്, അതാണ് ഇവിടെ എക്സാമ്പിൾ കണ്ടീഷൻസ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സ്റ്റീനോസിസ് ഉണ്ടാവുമ്പോൾ എന്തായാലും എന്തായിരിക്കും, നമ്മൾ നല്ല രീതിയിൽ അത് നോർമൽ ആയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ബ്ലഡ് മാത്രമേ പോകത്തുള്ളൂ. നോർമൽ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഈ കണ്ടീഷനിൽ, അതായത് നാരോയിങ്ങിന്റെ സ്റ്റീനോസിന്റെ കണ്ടീഷനിൽ എന്തായിരിക്കും, ആ വാൽവിൽ കൂടെ കുറച്ച് ബ്ലഡ് മാത്രമേ പോകത്തുള്ളൂ. അപ്പൊ ഹൈ പ്രഷറിൽ ബ്ലഡ് ഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഒരു സൗണ്ട് കേൾക്കും. ആ വാൽവ് പെട്ടെന്ന് ഓപ്പൺ ആകുമ്പോൾ ഒരു സൗണ്ട്, ഷാർപ്പ് ഒരു സൗണ്ട് കേൾക്കും. അതിനെ വിളിക്കുന്ന പേരാണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. ഇപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാണെന്നൊന്ന് പരിചയപ്പെട്ട് വെക്കുക. അത് ഒരു ഫിഗറിൽ കാണിച്ചു തരാം. ഇതാണ് ഫിഗർ. ഇതെന്ന് പറയുന്നത് നമ്മുടെ S1ഉം S2ഉം കാണിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ക്ലിയർ ആയിട്ടുള്ള വേറൊരു ഫിഗർ ഉണ്ട്. അതായത് S1ന് ശേഷം വന്നിരിക്കുന്നതാണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. ഇതാണ് നമ്മുടെ S1 ഫസ്റ്റ് ഹാർഡ് സൗണ്ട്. ഇതെന്ന് പറയുന്നത് സെക്കൻഡ് ഹാർഡ് സൗണ്ട്. അപ്പൊ നമ്മളിപ്പോ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് S1ന് ശേഷം വരുന്ന ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. പിന്നെ അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ സിസ്റ്റോളിന്റെ കമ്പോണന്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. സിസ്റ്റോളിന്റെ കമ്പോണന്റ് ആണ്. നമ്മൾ പറഞ്ഞായിരുന്നു ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്കും മിഡ് സിസ്റ്റോളിക് ക്ലിക്കും എന്ന് പറയുന്നത് സിസ്റ്റോളിന്റെ കമ്പോണന്റുകളാണ്. അപ്പൊ ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എപ്പോഴാണ് ഉണ്ടാവുന്നത്? ആഫ്റ്റർ S1 ഫസ്റ്റ് ഹാർഡ് സൗണ്ടിന് ശേഷം കേൾക്കുന്ന ഒരു സൗണ്ട് ആണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. ആ പോയിന്റ് ഓർക്കുക. ഫസ്റ്റ് ഹാർഡ് സൗണ്ടിന് ശേഷം കേൾക്കുന്ന ഒരു സൗണ്ട് ആണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. അപ്പൊ അതാണ് ഇവിടെ ഓർക്കേണ്ടത്. ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് ഈസ് എ ഷാർപ്പ് ഹൈ പിച്ച്ഡ് സൗണ്ട് ദാറ്റ് ഒക്കേഴ്സ് ആഫ്റ്റർ ദ S1. ഫസ്റ്റ് ഹാർഡ് സൗണ്ടിന് ശേഷം ഉണ്ടാകുന്ന ഒരു സൗണ്ട് ആണ്. അത് എറൈസ് ചെയ്യുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രം ദ മൂവ്മെന്റ് ഓഫ് ദ വാൽവ് കസ്പ്. വാൽവ് കസ്പിന്റെ മൂവ്മെന്റിന്റെ ഫലമായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഇനി അടുത്തതായിട്ട് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക്. മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ അതും ഒരു സിസ്റ്റോളിക് സൗണ്ട് ആണ്. പിന്നെ ഇതെന്ന് പറയുന്നത് മിട്രൽ വാൽവ് പ്രൊലാപ്സിന്റെ സമയത്ത് ഉണ്ടാകുന്ന ഒരു സൗണ്ട് ആണ്. ഇത് നമുക്ക് കുറച്ച് ടഫ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ഈ പറയുന്നത്. അതായത് മിട്രൽ വാൽവിന് പ്രൊലാപ്സ് ഉണ്ടാവുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വാൽവ് അവിടെ അബ്നോർമൽ ആണെന്ന് ഓർക്കുക. അപ്പൊ മിട്രൽ വാൽവിന്റെ പ്രൊലാപ്സിന്റെ സമയത്ത് ഉണ്ടാകുന്ന ഒരു സൗണ്ട് ആണ് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക്. അപ്പൊ മിട്രൽ വാൽവ് എവിടാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മിട്രൽ വാൽവിന്റെ പൊസിഷൻ നമ്മൾ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. മിട്രൽ സൗണ്ട്, ഇത് മിട്രൽ സൗണ്ട് എവിടാണ് കേൾക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് കാണുന്നത്. ലെഫ്റ്റ് ഫിഫ്ത് ഇന്റർകോസ്റ്റൽ സ്പേസിലായിട്ടാണ് കാണുന്നത്. അതായത് ഈ അപ്പെക്സിന്റെ ആ ഒരു സൈഡിലായിട്ടാണ്, ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മിഡ് സിസ്റ്റോളിക് ക്ലിക്കും കേൾക്കാൻ പറ്റുന്നത് ഈ ഒരു ലെഫ്റ്റ് ഫിഫ്ത് ഇന്റർകോസ്റ്റൽ സ്പേസ്, ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇത് കേൾക്കാൻ പറ്റുന്നത്. അപ്പൊ മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു സിസ്റ്റോളിക് സൗണ്ട് ആണ്. ഇത് ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് മിട്രൽ വാൽവ് ലീഫ്ലെറ്റ് പ്രൊലാപ്സിന്റെ സമയത്താണ്. മിട്രൽ വാൽവിന്റെ പ്രൊലാപ്സിന്റെ സമയത്ത് കേൾക്കുന്നതാണ് ഈ ഒരു സൗണ്ട്. അപ്പം നോർമൽ ആയിട്ട് കേൾക്കുന്ന ഫസ്റ്റ് ഹാർഡ് സൗണ്ട് എപ്പോഴാണ്? ഈ മിട്രൽ വാൽവിനെ ബന്ധപ്പെടുത്തി പറഞ്ഞാൽ നോർമൽ ആയിട്ട് ഫസ്റ്റ് ഹാർഡ് സൗണ്ട് എങ്ങനെയായിരിക്കും വരുന്നത്? മിട്രൽ വാൽവ് ക്ലോസ് ആകുമ്പോഴത്തേക്കും ആയിരിക്കും ഫസ്റ്റ് ഹാർഡ് സൗണ്ട് അഥവാ S1 കേൾക്കുന്നത്. അപ്പൊ ഈ മിട്രൽ വാൽവ് ലീഫ്ലെറ്റ് പ്രൊലാപ്സ് ഉണ്ടാവുകയാണെങ്കിൽ അതൊരു അബ്നോർമൽ കണ്ടീഷനെ ആണല്ലോ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് റെപ്രസെന്റ് ചെയ്യുന്നത് എപ്പോഴായിരിക്കും? ഈ ഫസ്റ്റ് ഹാർഡ് സൗണ്ടിന് ശേഷമായിരിക്കും. ഈ മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് കണ്ട, മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇതും ഫസ്റ്റ് ഹാർഡ് സൗണ്ടിന് ശേഷം വരുന്നതാണ്, പക്ഷേ സിസ്റ്റോളിന്റെ പാർട്ടിൽ തന്നെയാണ് കാണുന്നത്. അതാണ് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറയുന്നത്. അപ്പൊ S1ന് ശേഷം വരുന്നൊരു ഭാഗമാണ് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ഇവിടെ എങ്ങനെ ആയിരിക്കും ഉണ്ടാവുന്നത്? മിട്രൽ വാൽവ് ക്ലോസ് ആകുമ്പോഴത്തേക്കുമാണ് നോർമലി ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ഉണ്ടാവുന്നത്. പക്ഷെ മിട്രൽ വാൽവിന്റെ പ്രൊലാപ്സിന്റെ സമയത്ത് നമുക്കൊരു മിഡ് സിസ്റ്റോളിക് ക്ലിക്കും കൂടെ കേൾക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമ്മൾ അത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് എവിടെ കേൾക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവർ ദ ലോവർ സ്റ്റേണൽ ബോർഡർ ആൻഡ് അപ്പെക്സ് ബീറ്റ് ഏരിയ. അത് ഞാൻ ഓസ്കൾട്ടേഷൻ ഏരിയയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഏരിയയിലായിട്ടായിരിക്കും ആ മിഡ് സിസ്റ്റോളിക് ക്ലിക്കും
നമുക്ക് കേൾക്കാനായിട്ട് പറ്റുന്നത്. ഈ മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്തിലാണ് കേൾക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിട്രൽ വാൽവ് പ്രൊലാപ്സിന്റെ കേസിലാണ് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് കേൾക്കുന്നത്. അപ്പം ഒന്നും കൂടെ പറയാം, നമുക്ക് 3 അബ്നോർമൽ സൗണ്ടുകളെ പറ്റിയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്, പിന്നെ മിഡ് സിസ്റ്റോളിക് ക്ലിക്ക്, പിന്നെ ഓപ്പണിംഗ് സ്നാപ്പ്. ഇജക്ഷൻ ആൻഡ് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ സിസ്റ്റോളിന്റെ കമ്പോണന്റുകളായിരിക്കും. അപ്പൊ ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ ഷാർപ്പ് ഹൈ പിച്ച്ഡ് സൗണ്ട് ദാറ്റ് ഒക്കേഴ്സ് ആഫ്റ്റർ S1. S1ന് തൊട്ട് ശേഷം ഉണ്ടാകുന്ന ഒരു ഷാർപ്പ് ഹൈ പിച്ച്ഡ് സൗണ്ട് ആണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറയുന്നത്. ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ ഷാർപ്പ് ഹൈ പിച്ച്ഡ് സൗണ്ട് വിച്ച് ഒക്കേഴ്സ് ആഫ്റ്റർ ഫസ്റ്റ് ഹാർഡ് സൗണ്ട്, അത് ഓർക്കുക. പിന്നെ പറഞ്ഞിരിക്കുന്നത് അത് അയോട്ടിക് സ്റ്റീനോസിസിലും പൾമണറി സ്റ്റീനോസിസിലും ഒക്കെയാണ് അത് കാണുന്നത്, ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്. അപ്പൊ നമ്മൾ അയോട്ടിക് സ്റ്റീനോസിസ് ഒക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഓസ്കൾട്ടേഷന്റെ ഫൈൻഡിങ്സ് ആയിട്ട് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞ് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ പറഞ്ഞിരിക്കുന്നത്. അത് S1ന് ശേഷം ഉണ്ടാകുന്ന ഒരു ഷാർപ്പ് ഹൈ പിച്ച്ഡ് സൗണ്ട് ആണ്. അത് വാൽവുകളുടെ മൂവ്മെന്റ് കാരണമാണ് അത് ഉണ്ടാവുന്നത്, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറയുന്നതും ഒരു സിസ്റ്റോളിക് സൗണ്ട് ആണ്. അത് മിട്രൽ വാൽവ് പ്രൊലാപ്സിന്റെ കേസിലാണ് ഉണ്ടാവുന്നത്. നമുക്ക് അത് കേൾക്കാൻ പറ്റുന്നത് എവിടെ ആയിരിക്കും? ലോവർ സ്റ്റേണൽ ബോർഡർ ഇൻ ദ ആൻഡ് അപ്പെക്സ് ബീറ്റ് ഏരിയ. ഈ ലോവർ സ്റ്റേണൽ ബോർഡറിലും അപ്പെക്സ് ബീറ്റ് ഏരിയയിലുമായിട്ടായിരിക്കും നമുക്കത് കേൾക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ആ 2 സൗണ്ടുകൾ ഓർത്തിരിക്കുക. അപ്പൊ അത് ഉണ്ടാവുന്ന കണ്ടീഷൻ ഓർക്കുക. മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് ഉണ്ടാവുന്നത് മിട്രൽ വാൽവ് പ്രൊലാപ്സിന്റെ കേസിലാണെന്ന് ഓർക്കുക. കാരണം ഈ ഫൈൻഡിങ്സ് അവിടെ നമുക്ക് അതേപോലെ പഠിക്കാനുണ്ട്. ഇനി അടുത്തത് ഓപ്പണിംഗ് സ്നാപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഡയസ്റ്റോളിക് സൗണ്ട് ആണ്. ഇറ്റ് ഈസ് എ ബ്രീഫ് ഹൈ പിച്ച്ഡ് ഏർലി ഡയസ്റ്റോളിക് സൗണ്ട്. ഇറ്റ് ഫോളോസ് ദ സെക്കൻഡ് ഹാർഡ് സൗണ്ട്. അപ്പം ഏർലി ഡയസ്റ്റോളിക് സൗണ്ട് ആണ്. അപ്പൊ അതൊരു ഡയസ്റ്റോളിക് കമ്പോണന്റിനെയാണ് കാണിച്ചിരിക്കുന്നത്. ഡയസ്റ്റോളിക് കമ്പോണന്റ് അതായത് ഓപ്പണിംഗ് സ്നാപ്പ് എന്നാണ് ഈ കാണിച്ചിരിക്കുന്നത് OS. ഇത് സെക്കൻഡ് ഹാർഡ് സൗണ്ടിന് ശേഷമാണ് നമുക്ക് ഓപ്പണിംഗ് സ്നാപ്പ് കേൾക്കാൻ പറ്റുന്നത്. അപ്പൊ എപ്പോഴാണ് ഓപ്പണിംഗ് സ്നാപ്പ് കേൾക്കാൻ പറ്റുന്നതെന്ന് ഓർക്കുക. സെക്കൻഡ് ഹാർഡ് സൗണ്ടിന് ശേഷമാണ് ഓപ്പണിംഗ് സ്നാപ്പ് കേൾക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇതും ഒരു ബ്രീഫ് ഹൈ പിച്ച്ഡ് ഏർലി ഡയസ്റ്റോളിക് സൗണ്ട് ആണ്. ഇതൊരു ഡയസ്റ്റോളിക് കമ്പോണന്റ് ആണെന്ന് ഓർക്കുക. ഡയസ്റ്റോളിക് കമ്പോണന്റ് ആണെന്ന് ഓർക്കുക. അത് സെക്കൻഡ് ഹാർഡ് സൗണ്ടിനെ ഫോളോ ചെയ്തുകൊണ്ടായിരിക്കും കാണുന്നത്. ഇത് ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഉണ്ടാവുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവ് സ്റ്റീനോസിസ്, അതായത് AV വാൽവുകൾ, അതായത് നമ്മുടെ മിട്രൽ വാൽവും ട്രൈക്യുസ്പിഡ് വാൽവും അതിന് രണ്ടിനും സ്റ്റീനോസിസ് ഉണ്ടാവുന്ന സമയത്തായിരിക്കും നമുക്ക് ഓപ്പണിംഗ് സ്നാപ്പ് കേൾക്കുന്നത്. മെയിൻലി മിട്രൽ സ്റ്റീനോസിസിലായിരിക്കും അത് കേൾക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പം നല്ല ടഫ് ആയിരിക്കും ഇത്. പക്ഷെ ജസ്റ്റ് ഇത് എപ്പോഴൊക്കെയാണ് കേൾക്കുന്നത്, ഇത് സിസ്റ്റോളിക് കമ്പോണന്റ് ആണോ ഡയസ്റ്റോളിക് കമ്പോണന്റ് ആണോ, അതായത് S1 അതുപോലെ S1ന് ശേഷമാണോ S2ന് ശേഷമാണോ, ആ കാര്യങ്ങൾ മാത്രം ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. അതാണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്, മിഡ് സിസ്റ്റോളിക് ക്ലിക്ക്, ഓപ്പണിംഗ് സ്നാപ്പ്. ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്കും മിഡ് സിസ്റ്റോളിക് ക്ലിക്കും രണ്ടും സിസ്റ്റോളിക് കമ്പോണന്റ് ആണ്. S1ന് ശേഷമാണ് ഇത് രണ്ടും കാണുന്നത്. ഓപ്പണിംഗ് സ്നാപ്പ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ S2, അത് ഓർക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ മർമേഴ്സിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. അതെന്താണെന്ന് ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറയാം. ഇവിടെയും കുറച്ച് ടഫായിട്ടുള്ള ഒരു സംഭവം ഉണ്ട്. പക്ഷെ നമ്മളിത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം അടുത്ത ഒരു ടോപ്പിക്കിലോട്ട് കയറുമ്പോൾ. മർമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ആൻ അബ്നോർമൽ സൗണ്ട് പ്രൊഡ്യൂസ്ഡ് ഇൻ ദ ഹാർട്ട് വിച്ച് ഈസ് ലോങ്ങർ ഇൻ ദ ഡ്യൂറേഷൻ ദാൻ ഓപ്പണിംഗ് സ്നാപ്പ് ഓർ ദ ഇജക്ഷൻ ക്ലിക്ക്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ച ഇജക്ഷൻ ക്ലിക്ക് അതുപോലെ തന്നെ ഓപ്പണിംഗ് സ്നാപ്പ് ആ സൗണ്ടുകളുടെ ഡ്യൂറേഷനേക്കാളും കുറച്ചും കൂടെ ലോങ്ങർ ആയിട്ടുള്ള സൗണ്ട് ആണ് മർമർ എന്ന് പറയുന്നത്. അപ്പൊ മർമർ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ആൻ അബ്നോർമൽ സൗണ്ട് പ്രൊഡ്യൂസ്ഡ് ഇൻ ദ ഹാർട്ട് വിച്ച് ഈസ് ലോങ്ങർ ഇൻ ദ ഡ്യൂറേഷൻ ദാൻ ഓപ്പണിംഗ് സ്നാപ്പ് ആൻഡ് ഇജക്ഷൻ ക്ലിക്ക്. ഇനി നമുക്ക് മർമർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ജനറലി അത് നമ്മൾ നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിലൂടെ ഒരുപാട് ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പം ആ ബ്ലഡിന്റെ ടർബുലൻസ് കാരണം ക്രിയേറ്റ് ചെയ്യുന്ന സൗണ്ടിനെ വിളിക്കുന്ന പേരാണ് മർമേഴ്സ്. അപ്പൊ അബ്നോർമൽ ആയിട്ട് നോർമലി വരുന്ന ബ്ലഡിനേക്കാളും കൂടുതലായിട്ട് ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പം ആ ഒരു ടർബുലൻസ് കാരണം ക്രിയേറ്റ് ചെയ്യുന്ന സൗണ്ട് ആണ് മർമർ എന്ന് പറയുന്നത്. അപ്പൊ അത് ഓർക്കുക. അത് ഓപ്പണിംഗ് സ്നാപ്പിന്റെയും ഇജക്ഷൻ ക്ലിക്കിനേക്കാളും കുറച്ചും കൂടെ ഡ്യൂറേഷൻ കൂടുതലാണ് മർമേഴ്സിന്. അപ്പൊ നമുക്ക് ഈ മർമറിന്റെ ഷേപ്പ് അനുസരിച്ച് അതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെന്ന് പറഞ്ഞ ഷേപ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല, അത് ഞാൻ ഗ്രൂപ്പിൽ ഇടാം ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത്. അത് നമ്മൾ ഷേപ്പ് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെ അടുപ്പിച്ചൊരു വൈബ്രേഷൻസ് പോലെ ആയിരിക്കും ഇങ്ങനെ വരുന്നത് ഷേപ്പ്, മർമേഴ്സിന്റെ ഷേപ്പ് വരുന്നത്.
അപ്പം എന്താണ് ക്രിസെന്റോ മർമർ എന്താ നോക്കാം. ക്രിസെന്റോ എന്ന് പറഞ്ഞാൽ പ്രോഗ്രസീവ് ഇൻക്രീസ് ഇൻ ദ ബ്ലഡ് വോളിയം പാസിംഗ് ത്രൂ ദ ഡിഫക്ട്. അതായത് നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡിഫക്ട്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്ട്, വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്ട്, അതിനെ പറ്റിയൊക്കെ ഇനി പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ ഈ ക്രിസെന്റോ മർമർ എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഓർക്കുക. അതായത് ബ്ലഡ് വോളിയം കൂടുമ്പോൾ ഈ മർമറിന്റെ ഷേപ്പ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ അസെൻഡ് ചെയ്ത് വരുന്നു, മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നു. അതിനെ വിളിക്കുന്ന പേരാണ് ക്രിസെന്റോ മർമർ. ക്രിസെന്റോ മർമർ റെപ്രസെന്റ് ചെയ്യുന്നത് പ്രോഗ്രസീവ് ഇൻക്രീസ് ഇൻ ബ്ലഡ് വോളിയം. ഡീക്രിസെന്റോ മർമർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നേരെ കുത്തനെ താഴോട്ട് വരുന്നതായിരിക്കും, തിരിച്ചിങ്ങനെ വരുന്നതായിരിക്കും. മുകളിലോട്ട് കയറി ഇങ്ങനെ പോകുന്നത് ക്രിസെന്റോ മർമറും താഴോട്ട് കുത്തനെ വരുന്നത് ഡീക്രിസെന്റോ മർമറും ആയിരിക്കും. അതുപോലെ കമ്പൈൻഡ് മർമറും ഉണ്ട്. കമ്പൈൻഡ് എന്ന് പറഞ്ഞാല് നമ്മള് ഇങ്ങനെയുള്ള ഷേപ്പ്, അതായത് ക്രിസെന്റോയും ഡീക്രിസെന്റോയും കൂടെ വരുന്നു. ഇങ്ങനെ മുകളിലോട്ടും വരുന്നു, താഴോട്ടും വരുന്നു. അതേപോലെ തന്നെ ഇങ്ങനെ താഴോട്ടും അതേ കമ്പോണന്റ് കാണുമ്പം ഒരു ഡയമണ്ട് ഷേപ്പ് പോലെ അത് ഫോം ചെയ്യുന്നു. അതിനെയാണ് ക്രിസെന്റോ ഡീക്രിസെന്റോ ഡയമണ്ട് ഷേപ്പ് എന്ന് പറയുന്നത്. അത് മർമേഴ്സിന്റെ ഷേപ്പ് അനുസരിച്ച് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ക്രിസെന്റോ മർമർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുകളിലോട്ട് കുത്തനെ പോകുന്ന മർമറാണ് ക്രിസെന്റോ. ഡീക്രിസെന്റോ എന്ന് പറഞ്ഞാൽ അതേപോലെ കുത്തനെ താഴോട്ട് വരുന്നതാണ് ഡീക്രിസെന്റോ. രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ട് വരുമ്പോൾ നമുക്കൊരു ഡയമണ്ട് ഷേപ്പ് പോലെ കിട്ടും. അതിനെയാണ് ക്രിസെന്റോ ഡീക്രിസെന്റോ മർമർ എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. ക്രിസെന്റോ മർമർ എന്ന് പറഞ്ഞാൽ പ്രോഗ്രസീവ് ഇൻക്രീസ് ആണ്, ഡീക്രിസെന്റോ പ്രോഗ്രസീവ് ഡിക്രീസ് ആണ്. കമ്പൈൻഡ് എന്ന് പറഞ്ഞാൽ ഡയമണ്ട് ഷേപ്പ്. അത് രണ്ടും ഒന്നിച്ച് കമ്പൈൻ ചെയ്യുക. ഇനി അടുത്തത് പഠിക്കാനുള്ളത് സിസ്റ്റോളിക് മർമറിനെ പറ്റിയാണ്. സിസ്റ്റോളിക് മർമറിൽ തന്നെ ഡിഫറെന്റ് കമ്പോണൻസ് ഉണ്ട്. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ, മിഡ് സിസ്റ്റോളിക് മർമർ, ലേറ്റ് സിസ്റ്റോളിക് മർമർ ആൻഡ് ഫോളോ സിസ്റ്റോളിക് മർമർ ഓർ പാൻ സിസ്റ്റോളിക് മർമർ. ഇതിന്റെ അകത്ത് നമുക്ക് നമ്മുടെ ടോപ്പിക്സിൽ പഠിക്കാനായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില മർമറിനെ പറ്റി മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ, മിഡ് സിസ്റ്റോളിക് മർമർ, ഇജക്ഷൻ സിസ്റ്റോളിക് മർമറും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റിലത്തെ ഫോളോ സിസ്റ്റോളിക് മർമർ ഓർ ദ പാൻ സിസ്റ്റോളിക് മർമറിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ബിഗിൻസ് വിത്ത് S1 ആൻഡ് എൻഡ്സ് ഇൻ ദ മിഡ് ഡയസ്റ്റോൾ. അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ കാണിച്ചിരിക്കുന്നതാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ S1 ആണ്. ഈ ലൈൻ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് ഹാർഡ് സൗണ്ടിനെയാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഒരു മിഡ് സിസ്റ്റോൾ ഇവിടെ ഉണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിഡ് സിസ്റ്റോൾ ക്ലിക്ക് പഠിച്ചപ്പം ഈ ഒരു ഇടയ്ക്കത്തെ ഒരു ഭാഗത്തായിട്ടായിരുന്നു അത് വരുന്നത്. അപ്പൊ ഇവിടെ ആയിട്ടാണ് ആ മിഡ് സിസ്റ്റോൾ എന്ന് വെച്ചോ. അപ്പോ S1 തൊട്ട് മിഡ് സിസ്റ്റോൾ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന മർമറാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. അപ്പൊ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാർഡ് സൗണ്ടിൽ തുടങ്ങി മിഡ് സിസ്റ്റോൾ വരെ എത്തുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന മർമറാണ്, അതുവരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സൗണ്ട്. ആൻഡ് ഈ ഷേപ്പ് ആണ് നമ്മുടെ മർമേഴ്സിന് വരുന്നത്. അപ്പൊ ഈ ഷേപ്പ് ഓർത്താൽ മതി. ഒരു ടർബുലൻസ് ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബ്രേഷന്റെ ഷേപ്പ്, അതാണ് നമ്മുടെ മർമേഴ്സിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ടർബുലൻസ് ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന വൈബ്രേഷന്റെ ഷേപ്പ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ S1 തുടങ്ങി മിഡ് സിസ്റ്റോൾ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു സൗണ്ട് ആയിരിക്കും. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെയുള്ള ഒരു പേഷ്യന്റിന്റെ ചെസ്റ്റ് നമ്മൾ ഓസ്കൾട്ടേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഹാർട്ട് സൗണ്ടിന്റെ കൂടെ ഒരു എക്സ്ട്രാ സൗണ്ടും കൂടെ കേൾക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഫസ്റ്റ് ഹാർട്ട് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു നീണ്ടൊരു വൈബ്രേഷന്റെ സൗണ്ട് പോലെ നമുക്ക് കേൾക്കാൻ പറ്റും. അതിനുശേഷമായിരിക്കും സെക്കൻഡ് ഹാർട്ട് സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു മർമറാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. ഈ മർമേഴ്സിന്റെ ഓഡിയോ ഗ്രൂപ്പിലിടാം, അപ്പോഴത്തേക്ക് ഒന്നും കൂടെ ക്ലിയർ ആവും. അപ്പൊ S1 തുടങ്ങിയിട്ട് മിഡ് സിസ്റ്റോൾ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന മർമറാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. അപ്പൊ ഇങ്ങനത്തെ നമ്മൾ ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ആയിട്ടുള്ള ലബ് സൗണ്ടിന്റെ കൂടെ ഒരു എക്സ്ട്രാ വൈബ്രേറ്ററി സൗണ്ടും കൂടെ കേൾക്കാനായിട്ട് പറ്റും. ദെൻ സെക്കൻഡ് ഹാർഡ് സൗണ്ട്. അപ്പൊ അത് വെച്ചിട്ടൊന്ന് ഓർക്കുക, ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. അത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റിലാണ് അത് കാണുന്നത്. വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഫ്റ്റ് വെൻട്രിക്കിളിനും റൈറ്റ് വെൻട്രിക്കിളിനും നടുക്കായിട്ട് ഒരു സെപ്റ്റം ഉണ്ട്. ആ സെപ്റ്റത്തിന്റെ ഇടയിലൂടെ എന്ത് ഫോം ഇടയിൽ ഒരു ഹോള് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഹോളിലൂടെ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്ത് പോകുന്നു. അങ്ങനെ ആ ഒരു ഡിഫക്റ്റിൽ കൂടെ പോകുന്നു. അങ്ങനെ എക്സ്ട്രാ ബ്ലഡ് എന്തിലേക്ക് കയറുന്നു? നമ്മുടെ റൈറ്റ് വെൻട്രിക്കിളിലേക്ക് കയറുന്നു. അപ്പൊ ഇങ്ങനത്തെ കണ്ടീഷനിൽ ഉണ്ടാകുന്ന മർമറാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറയുന്നത്.
അപ്പൊ അത് ഓർക്കുക. ഇനി അടുത്തത് പറഞ്ഞേക്കുന്നത് ഹോളോ സിസ്റ്റോളിക് ഓർ ദ പാൻ സിസ്റ്റോളിക് മർമർ. പാൻ സിസ്റ്റോളിക് മർമർ നമ്മൾ പല കണ്ടീഷൻസ് പഠിക്കുമ്പോഴും പാൻ എന്ന വേർഡ് ഉപയോഗിക്കുന്നത് എന്തിനായിരിക്കും? എല്ലാ കണ്ടീഷൻസിനെയും കൂടെ കമ്പൈൻ ചെയ്യുന്ന ഒരു വേർഡാണ് പാൻ എന്ന വേർഡ്. അപ്പൊ ഇവിടെ ഹോളോ സിസ്റ്റോളിക് മർമർ ഓർ ദ പാൻ സിസ്റ്റോളിക് മർമർ എന്ന് പറയുന്നത് ഇറ്റ് ബിഗിൻസ് വിത്ത് S1 ആൻഡ് എൻഡ്സ് അറ്റ് S2. അപ്പൊ ഈ മർമറിന്റെ സൗണ്ട് എങ്ങനെയാ കേൾക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ S1 തുടങ്ങി S2 എൻഡ് ചെയ്യുന്നിടം വരെ ആ ഒരു വൈബ്രേഷന്റെ സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ പറ്റും. അതായത് നമ്മൾ ഒരു പേഷ്യന്റിന്റെ ചെസ്റ്റ് നോക്കുമ്പോൾ ഫസ്റ്റ് ഹാർട്ട് സൗണ്ട് ആദ്യം കേൾക്കുന്നു, അതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഒരു വൈബ്രേഷൻ സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കുന്നു. ലാസ്റ്റ് അത് സെക്കൻഡ് ഹാർട്ട് സൗണ്ടിൽ വന്നിട്ട് എൻഡ് ചെയ്യുന്നു. അങ്ങനത്തെ മർമറാണ് പാൻ സിസ്റ്റോളിക് മർമർ എന്ന് പറയുന്നത്. അപ്പൊ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്താണെന്ന് പറഞ്ഞായിരുന്നു. S1 തുടങ്ങിയിട്ട് മിഡ് സിസ്റ്റോളിൽ വന്നിട്ട് എന്ത് ചെയ്യുന്നു? എൻഡ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഹാർട്ട് സൗണ്ടിന് ശേഷം ഒരു വൈബ്രേഷൻ കൂടെ കേൾക്കുന്നു. അതിനുശേഷം പിന്നെ നമുക്ക് സെക്കൻഡ് ഹാർട്ട് സൗണ്ട് അല്ലാതെ കേൾക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ S1 തുടങ്ങി S2 എൻഡ് ചെയ്യുന്നിടം വരെ കണ്ടിന്യൂസ് ഒരു വൈബ്രേഷൻ സൗണ്ട് കേൾക്കുന്നു. അതാണ് പാൻ സിസ്റ്റോളിക് മർമർ. പാൻ സിസ്റ്റോൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ സിസ്റ്റോളിന്റെ ഹോൾ ലെങ്തിലും ആ മർമർ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. സിസ്റ്റോളിന്റെ ഹോൾ ലെങ്തിലും മർമർ കേൾക്കാനായിട്ട് പറ്റും. അതാണ് പാൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇറ്റ് ഈസ് എ ഹൈ പിച്ച്ഡ് ബ്ലോയിങ് മർമർ ഇൻ വിച്ച് ബ്ലഡ് ഫ്ലോസ് ഫ്രം ഹൈ പ്രഷർ ചേംബേഴ്സ് ടു ദ ലോ പ്രഷർ ചേംബേഴ്സ് ത്രൂ ദ സിസ്റ്റോൾ. അതായത് ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്ക് പോകുന്ന എല്ലാ കണ്ടീഷൻസിലും ഈ പാൻ സിസ്റ്റോളിക് മർമർ കാണുന്നുണ്ട്. അപ്പൊ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ VSD കാണുന്നുണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പക്ഷെ പാൻ സിസ്റ്റോളിക് മർമർ VSD കാണുന്നുണ്ട്, ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷനിലും കാണുന്നുണ്ട്, മിട്രൽ റീഗർജിറ്റേഷനിലും കാണുന്നുണ്ട്. ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രൈക്കസ്പിഡ് വാൽവ് എവിടെയാണ് കാണുന്നത്? നമ്മുടെ റൈറ്റ് ഏട്രിയത്തിന്റെ റൈറ്റ് വെൻട്രിക്കിളിന്റെ നടുവിലായിട്ടാണ് ട്രൈക്കസ്പിഡ് വാൽവ് കാണപ്പെടുന്നത്. അപ്പൊ ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷന്റെ കേസിൽ ഉള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഞാൻ എഴുതിയതിൽ, അത് കറക്റ്റ് ചെയ്തിട്ട് തരാം. അപ്പൊ ഈ വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് ബ്ലഡ് മൂവ് ചെയ്യുന്നു ഫ്രം ദ ഹൈ പ്രഷർ ചേംബർ ടു ദ ലോവർ പ്രഷർ ചേംബർ. ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ട്രൈക്കസ്പിഡ് വാൽവ് എന്ന് പറഞ്ഞാൽ റൈറ്റ് ഏട്രിയത്തിന്റെയും റൈറ്റ് വെൻട്രിക്കിളിന്റെയും നടുവിലുള്ള വാൽവാണ് ട്രൈക്കസ്പിഡ് വാൽവ്. അപ്പൊ റൈറ്റ് വെൻട്രിക്കിൾ ആണ് ഹൈ പ്രഷർ ആയിട്ട് കാണുന്നത്. അപ്പൊ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് ബാക്ക് ഫ്ലോ ചെയ്യുന്നതാണ് ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. മിട്രൽ റീഗർജിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് ബ്ലഡ് ബാക്ക്വേർഡ് ഫ്ലോ ചെയ്യുന്നതാണ് മിട്രൽ റീഗർജിറ്റേഷൻ. അപ്പൊ ജനറലി ഒരു കാര്യം ഓർത്താൽ മതി, ഹൈ പ്രഷർ ചേംബറിൽ നിന്ന് ലോ പ്രഷർ ചേംബറിലേക്ക് ബ്ലഡ് പോകുമ്പം ഉണ്ടാകുന്ന ഒരു മർമറാണ് പാൻ സിസ്റ്റോളിക് മർമർ അല്ലെങ്കിൽ ഹോളോ സിസ്റ്റോളിക് മർമർ. അപ്പം ഇത് ഇത്ര ഓർക്കുക. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞാൽ S1 തുടങ്ങിയിട്ട് മിഡ് സിസ്റ്റോളിൽ വന്നിട്ട് എൻഡ് ചെയ്യുന്നതാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. അത് കാണുന്നത് VSD വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റിലാണ്. പക്ഷെ ഹോളോ സിസ്റ്റോളിക് മർമർ ഓർ ദ പാൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞാൽ അതൊരു കണ്ടിന്യൂസ് മർമർ ആണ്. S1 തുടങ്ങി S2 എൻഡ് ചെയ്യുന്നിടം വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. പിന്നെ അത് കാണുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പ്രഷർ ചേംബറിൽ നിന്ന് ലോ പ്രഷർ ചേംബറിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്ന കണ്ടീഷൻസിലെല്ലാം അത് കാണുന്നുണ്ട്. എക്സാമ്പിൾസ് ആണ് VSD പറഞ്ഞേക്കുന്നത്. വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഹൈ പ്രഷർ ആയിട്ട് കാണുന്ന ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് ആ സെപ്റ്റൽ ഡിഫക്റ്റ് വഴി പോകുന്നു. പിന്നെ ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ബാക്ക്വേർഡ് ഫ്ലോ ചെയ്യുന്നതാണ് റീഗർജിറ്റേഷൻ. അതായത് നമ്മുടെ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് ബാക്ക്വേർഡ് ഫ്ലോ ചെയ്യുന്ന ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷൻ. മിട്രൽ റീഗർജിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് ബ്ലഡ് പോകുന്നതാണ്. അപ്പൊ ഇതിന്റെ അകത്ത് ഇതാണ് നമ്മൾ മർമേഴ്സിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ തന്നത്. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അബ്നോർമൽ മർമേഴ്സിനെ പറ്റി ആദ്യത്തെ ക്ലാസ്സിൽ എടുത്തല്ലോ, അത് നമ്മൾ ഏതൊക്കെ കണ്ടീഷൻസിലാണ് കാണുന്നതെന്ന് പഠിക്കുക. അപ്പൊ ഇത്രയാ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ അകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് 4 ഹാർഡ് സൗണ്ടുകൾ ഓർക്കുക, പിന്നെ അതിനുശേഷം ഏരിയാസ് ഓഫ് ഓസ്കൾട്ടേഷൻ. അപ്പം അത് മെയിൻ ആയിട്ട് ഈ ഫിഗർ ഒന്ന് ഓർത്ത് വെക്കുക. അയോട്ടിക് ഏരിയ, പൾമണറി ഏരിയ, ട്രൈക്കസ്പിഡ് ഏരിയ ആൻഡ് മിട്രൽ ഏരിയ. പിന്നെ ഓരോ ടൈപ്പ് ഓഫ് നമ്മൾ ക്ലിക്ക് സൗണ്ടുകൾ, ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക്, മിഡ് സിസ്റ്റോളിക് ക്ലിക്ക്, അത് രണ്ടും സിസ്റ്റോളിന്റെ കമ്പോണന്റുകളാണ്. ഓപ്പണിംഗ് സ്നാപ്പ് എന്ന് പറഞ്ഞാൽ ഡയസ്റ്റോളിന്റെ കമ്പോണന്റ് ആണ്. ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാർട്ട് സൗണ്ടിന് ശേഷം
കേൾക്കുന്ന ഒരു സൗണ്ട് ആണ് ഇജക്ഷൻ സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറയുന്നത്. പിന്നെ അത് അയോട്ടിക് സ്റ്റീനോസിസിലും പൾമണറി സ്റ്റീനോസിസിലും ആണ് ഇത് മെയിൻ ആയിട്ടും കേൾക്കുന്നത്. പിന്നെ മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ അത് മിട്രൽ വാൽവ് പ്രൊലാപ്സിന്റെ സമയത്താണ് മിഡ് സിസ്റ്റോളിക് ക്ലിക്ക് കേൾക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അതും നമ്മുടെ ഫസ്റ്റ് ഹാർട്ട് സൗണ്ടിന് ശേഷമാണ് അതും കേൾക്കുന്നത്. ഫസ്റ്റ് ഹാർട്ട് സൗണ്ടിന് ശേഷമാണ് ഈ മിഡ് സിസ്റ്റോളിക് ക്ലിക്കും കേൾക്കുന്നത്. പക്ഷെ ഓപ്പണിംഗ് സ്നാപ്പ് എന്ന് പറഞ്ഞാൽ ഡയസ്റ്റോളിന്റെ കമ്പോണന്റ് ആണ്. അത് സെക്കൻഡ് ഹാർട്ട് സൗണ്ടിന് ശേഷമാണ് ഓപ്പണിംഗ് സ്നാപ്പ് കേൾക്കുന്നത്. ഓപ്പണിംഗ് സ്നാപ്പ് ഏത് കണ്ടീഷനിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AV വാൽവുകളുടെ സ്റ്റീനോസിസ്, മെയിൻ ആയിട്ട് മിട്രൽ സ്റ്റീനോസിസിന്റെ കണ്ടീഷനിലാണ് നമുക്ക് ഓപ്പണിംഗ് സ്നാപ്പ് കേൾക്കാനായിട്ട് പറ്റുന്നത്. ഇനി അടുത്തതായിട്ട് പിന്നെ മർമേഴ്സിനെ പറ്റി പറഞ്ഞു. മർമേഴ്സിന്റെ ഡിഫറെന്റ് ഷേപ്പ് അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ. നമുക്ക് ഇപ്പൊ ക്രിസന്റോ മർമർ എന്ന് ചോദിച്ചാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് പ്രോഗ്രസീവ് ഇൻക്രീസ് ഇൻ ബ്ലഡ് വോളിയത്തിനെ കാണിക്കുന്നു. ഡീക്രിസന്റോ എന്ന് പറഞ്ഞാൽ ഡിക്രീസ് ഇൻ ബ്ലഡ് വോളിയം. കമ്പൈൻഡ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ക്രിസന്റോ ഡീക്രിസന്റോ കൂടെ ചേർന്ന ഒരു ഡയമണ്ട് ഷേപ്പ് ആവുന്നത്. പിന്നെ സിസ്റ്റോളിക് മർമറിന്റെ അകത്ത് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. നമ്മൾ മെയിൻ ആയിട്ടും ഇജക്ഷൻ സിസ്റ്റോളിക് മർമറും ഹോളോ സിസ്റ്റോളിക് മർമർ അല്ലെങ്കിൽ പാൻ സിസ്റ്റോളിക് മർമർ പറഞ്ഞു. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ VSD-യിലാണ് കാണുന്നത്. S1-ൽ ബിഗിൻ ചെയ്തിട്ട് മിഡ് സിസ്റ്റോളിൽ എൻഡ് ചെയ്യുന്നു. S1-ൽ ബിഗിൻ ചെയ്തിട്ട് മിഡ് സിസ്റ്റോളിൽ എൻഡ് ചെയ്യുന്ന ഒരു മർമറാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. പക്ഷേ പാൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആണ്. S1 തൊട്ട് S2 വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്നത് ഹൈ പ്രഷർ റീജിയണിൽ നിന്ന് ലോ പ്രഷർ റീജിയണിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്ന എല്ലാ കണ്ടീഷൻസിലും പാൻ സിസ്റ്റോളിക് മർമർ കാണുന്നു. അപ്പം ഈ മർമേഴ്സ് ഇപ്പൊ നമ്മൾ ആ ഒരു കണ്ടീഷൻ പഠിക്കുമ്പോൾ ഈ മർമർ ആ കാണുന്നത് പറയുമ്പം ജസ്റ്റ് പാൻ സിസ്റ്റോളിക് മർമർ ആ കാണുന്നത് അതിൽ പറയുവാണെങ്കിൽ നമ്മൾ ഓർക്കേണ്ട എന്താ, ഇതൊരു ഹൈ പ്രഷർ റീജിയണിൽ നിന്ന് ലോ പ്രഷറിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ടാണ് അവിടെ പാൻ സിസ്റ്റോളിക് മർമർ കാണുന്നത്. അപ്പൊ അങ്ങനെ ജസ്റ്റ് ആ ഒരു ഐഡിയ വെച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ഈ ടോപ്പിക്കിലേക്ക് കയറാൻ പോവാണ്. നമ്മുടെ കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസസ്. കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ anatomical malformation of the heart or the great vessels which occur during intrauterine development irrespective of the age of presentation. അപ്പൊ നമുക്കറിയാം, നമുക്ക് എന്താ ഇൻട്രായൂട്രൈൻ ഡെവലപ്മെന്റിന്റെ സമയത്ത് തന്നെ നമ്മൾ ഫീറ്റൽ സർക്കുലേഷനെ പറ്റി അനാട്ടമി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ അതിന്റെ ഒരു ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് അത് ഇൻട്രായൂട്രൈൻ ഡെവലപ്മെന്റിന്റെ സമയത്ത് ഉണ്ടാകുന്ന അനാട്ടമിക്കൽ മാൽഫോർമേഷൻസ് കാരണം ഉണ്ടാവുന്നതാണ് കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ്. അപ്പൊ ഇതിന്റെ സിംറ്റംസ് ഒക്കെ നമ്മൾ കുട്ടികളിൽ ബേസ് ചെയ്തിട്ടാണ് ഇതിന്റെ സിംറ്റംസ് പറയുന്നത്. പിന്നെ ഇതിന്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ 2 ടൈപ്പാണ് മെയിൻ ആയിട്ടും വരുന്നത്. എസൈനോട്ടിക് ഹാർട്ട് ഡിസീസസും ഉണ്ട്, അതുപോലെ സൈനോട്ടിക് ഹാർട്ട് ഡിസീസസും ഉണ്ട്. അപ്പം എസൈനോട്ടിക്കും ഉണ്ട്, സൈനോട്ടിക്കും ഉണ്ട്. സൈനോട്ടിക് എന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ ലാക്ക് അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ അപ്പൊ എസൈനോട്ടിക്കും സൈനോട്ടിക്കും 2 ക്ലാസിഫിക്കേഷൻ ആണ് മെയിൻ ആയിട്ടുള്ളത്. ഇനി എസൈനോട്ടിക്കിനെ നമുക്ക് വീണ്ടും 2ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നു. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഡ്യൂ ടു ഇൻക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ. പൾമണറി ബ്ലഡ് ഫ്ലോ കൂടുതലായിട്ടുള്ളതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. അതിൻ്റെ അകത്ത് വരുന്ന എക്സാമ്പിൾസ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫെക്ട്, വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫെക്ട് ആൻഡ് പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ്. അപ്പൊ അത് ഓർക്കുക. ഏട്രിയൽ സെപ്റ്റൽ ഡിഫെക്ട്, വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫെക്ട് ആൻഡ് പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ്. ഈ 3 കണ്ടീഷൻസ് നമ്മൾ പഠിക്കുമ്പോഴും നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാവുന്നത് പൾമണറി ബ്ലഡ് ഫ്ലോ എന്ന് പറയുന്നത് ഇൻക്രീസ്ഡ് ആയിട്ടായിരിക്കും കാണുന്നത്. അപ്പം അത് എസൈനോട്ടിക്കിന്റെ ഫസ്റ്റ് ടൈപ്പ് ആണ്. ഇനി എസൈനോട്ടിക്കിന്റെ സെക്കൻഡ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒബ്സ്ട്രക്ഷൻ ടു ദ ഫ്ലോ ടു ദ ബ്ലഡ് ഫ്ലോ ഫ്രം ദ വെൻട്രിക്കിൾസ്. വെൻട്രിക്കിൾസിൽ നിന്ന് അടുത്ത സൈഡിലേക്ക്, അതായത് ഗ്രേറ്റ് വെസൽസിലേക്ക്, ബ്ലഡ് വെസൽസിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നില്ല. ഒബ്സ്ട്രക്ഷൻ ടു ദ ബ്ലഡ് ഫ്ലോ ഫ്രം ദ വെൻട്രിക്കിൾസ്. അത് ഏതൊക്കെ കണ്ടീഷൻസ് ആയിരിക്കും പറഞ്ഞേക്കുന്നത്? കൊയാക്ടേഷൻ ഓഫ് അയോട്ട. കൊയാക്ടേഷൻ ഓഫ് അയോട്ട എന്ന് പറഞ്ഞാൽ അയോട്ടയ്ക്ക് നാരോയിങ് ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ്. അതുപോലെ അയോട്ടിക് സ്റ്റീനോസിസ്. അയോട്ടിക് സ്റ്റീനോസിസും ഉണ്ട്, പൾമണറി സ്റ്റീനോസിസും ഉണ്ട്. അയോട്ടിക് വാൽവ് ആൻഡ് പൾമണറി വാൽവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സെമി ലൂണാർ വാൽവുകളാണ്. അപ്പൊ അതിന് നാരോയിങ് ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നും റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നും ബ്ലഡ് താഴത്തേക്ക് പോകുന്നില്ല. അതായത് താഴത്തേക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് പൾമണറി ആർട്ടറിയിലേക്കും അയോട്ടയിലേക്കും പോകുന്നില്ല. അപ്പം വെൻട്രിക്കിൾസിന്റെ ബ്ലഡ് ഫ്ലോ അവിടെ ഒബ്സ്ട്രക്റ്റഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ അത് ഏതൊക്കെ കണ്ടീഷൻസ് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്? കൊയാക്ടേഷൻ ഓഫ് അയോട്ട, അയോട്ടിക് സ്റ്റീനോസിസ് ആൻഡ് പൾമണറി സ്റ്റീനോസിസ്. അപ്പൊ എസൈനോട്ടിക്കിന്റെ 2 ടൈപ്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് ഡ്യൂ ടു ഇൻക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ, രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ ഒബ്സ്ട്രക്ഷൻ ടു ദ ബ്ലഡ് ഫ്ലോ ഫ്രം ദ വെൻട്രിക്കിൾസ്. വെൻട്രിക്കിൾസിൽ നിന്നുള്ള ബ്ലഡ് ഫ്ലോയുടെ ഒബ്സ്ട്രക്ഷൻ. ആദ്യം പൾമണറി ബ്ലഡ് ഫ്ലോ കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ASD, VSD ആൻഡ് PD.
മറ്റേ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ കൊയാക്ടേഷൻ ഓഫ് അയോട്ട, അയോട്ടിക് സ്റ്റീനോസിസ് ആൻഡ് പൾമണറി സ്റ്റീനോസിസ്. ഇനി അടുത്തത് സൈനോട്ടിക് ഹാർട്ട് ഡിസീസ്. അതുണ്ടാവാനുള്ള അതിന്റെ രണ്ട് ക്ലാസിഫിക്കേഷൻസ് ഡിവിഷൻസ് പറയുമ്പം ഒന്നാമത്തേത് ഡിക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ ആണ് പറഞ്ഞിരിക്കുന്നത്. പൾമണറി ബ്ലഡ് ഫ്ലോ കുറവായിട്ടായിരിക്കും കാണുന്നത്. അത് ഏതൊക്കെ കണ്ടീഷൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെട്രാളജി ഓഫ് ദ ഫാലറ്റും അതുപോലെ ട്രൈകെസ്പിഡ് അട്രീഷ്യം ആണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ടെട്രോളജി ഓഫ് ദ ഫാലറ്റും ഉണ്ട്, ട്രൈകെസ്പിഡ് അട്രീഷ്യം പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടുമാണ് സൈനോട്ടിക്കിന്റെ ഫസ്റ്റ് ടൈപ്പിൽ പറഞ്ഞേക്കുന്നത്, ഡിക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ. ഇനി അടുത്തത് മിക്സ്ഡ് ബ്ലഡ് ഫ്ലോ ഉണ്ട്. മിക്സ്ഡ് ബ്ലഡ് ഫ്ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്സിജനേറ്റഡ് ബ്ലഡും ഡീഓക്സിജനേറ്റഡ് ബ്ലഡും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് ഫ്ലോ ചെയ്യുന്നതാണ് മിക്സ്ഡ് ബ്ലഡ് ഫ്ലോ. അതിന്റെ എക്സാമ്പിൾസ് ആണ് ട്രാൻസ്പോസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറീസും ട്രങ്കസ് ആർട്ടീരിയോസിസും. ട്രാൻസ്പോസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറീസ് ആൻഡ് ട്രങ്കസ് ആർട്ടീരിയോസിസ്. അപ്പൊ ഇത് ആദ്യം നമ്മൾ ക്ലാസിഫിക്കേഷൻ പഠിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ പഠിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇതിന്റെ ഓരോ ടൈപ്സ് പഠിക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഫൈനലായിട്ട് ഒന്നുകൂടി ഈ ക്ലാസിഫിക്കേഷൻ നോക്കുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ക്ലിയർ ആവും. അപ്പൊ നമ്മൾ ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത് അസൈനോട്ടിക്കിന്റെ പൾമണറി ബ്ലഡ് ഫ്ലോ കുറവാകാൻ കാരണമായ ASD യെ പറ്റിയാണ് ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത്, ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്. അപ്പൊ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് പഠിക്കുന്നതിന് മുന്നേ അത് എന്താണ് നമുക്കൊന്ന് അല്ലാതൊന്ന് ഓർത്ത് നോക്കാം. ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഫ്റ്റ് ഏട്രിയത്തിന്റെയും ലെഫ്റ്റ് ഏട്രിയത്തിന്റെയും റൈറ്റ് ഏട്രിയത്തിന്റെയും നടുവിലത്തെ ഇന്റർ ഏട്രിയൽ സെപ്റ്റത്തില് ഒരു ഡിഫക്റ്റ് ഉണ്ടാവുന്നു, ഒരു ഹോൾ ഉണ്ടാവുന്നു. അതുവഴി എവിടെ നിന്ന് എവിടേക്കാണ്? ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക്, ഹൈ പ്രഷർ റീജിയനിൽ നിന്ന് ലോ പ്രഷർ റീജിയനിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നു. അതാണ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്. ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ it is an abnormal opening in the atrial septum which allows oxygenated blood from the left atrium to mix with the deoxygenated blood in the right atrium at a pressure difference. അപ്പൊ നമുക്കറിയാം ലെഫ്റ്റ് സൈഡിൽ എന്ത് ബ്ലഡ് ആണ്? പ്യുവർ ബ്ലഡ് ആണ്, അതായത് ഓക്സിജനേറ്റഡ് ബ്ലഡ് ആണ് വരുന്നത്. റൈറ്റ് സൈഡിലാണെങ്കിലോ ഡീഓക്സിജനേറ്റഡ് ഇംപ്യുവർ ബ്ലഡ് ആണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പൊ എപ്പോഴും ലെഫ്റ്റ് സൈഡിന്റെ പ്രഷർ നല്ല കൂടുതലായിരിക്കും എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ലെഫ്റ്റ് സൈഡിൽ നിന്ന് എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമ്മുടെ ബോഡി മുഴുവൻ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അയോട്ടയിലേക്കാണ് ബ്ലഡ് പോകുന്നത്. അതുകൊണ്ട് നല്ല പ്രഷറിൽ മാത്രമേ അത് ബ്ലഡിന് ഫ്ലോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് റൈറ്റിലേക്ക് ഷണ്ടിങ് നടക്കുന്നത്. ഇതിനെയാണ് ഷണ്ടിങ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നു ത്രൂ ദ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്. അപ്പൊ അത് മനസ്സിൽ സങ്കല്പിക്കുക, ഒരു ഫിഗർ മനസ്സിൽ സങ്കല്പിക്കുക. ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നു. അപ്പൊ ഇപ്പൊ റൈറ്റ് ഏട്രിയത്തില് എവിടെ നിന്നൊക്കെയാണ് ബ്ലഡ് കിട്ടുന്നത്? റൈറ്റ് ഏട്രിയത്തിന് നോർമലി എവിടെ നിന്നൊക്കെയാണ് ബ്ലഡ് കിട്ടുന്നത്? സുപ്പീരിയർ വീനക്കാവ, ഇൻഫീരിയർ വീനക്കാവ. ഇവിടുന്ന് രണ്ടിടത്തുനിന്നും വീനസ് റിട്ടേൺ ബ്ലഡ് ഓൾറെഡി നമ്മുടെ റൈറ്റ് ഏട്രിയത്തിന് കിട്ടുന്നുണ്ട്. അത് കൂടാതെ അത് പ്ലസ് ഇപ്പൊ ബ്ലഡ് ഫ്രം ലെഫ്റ്റ് ഏട്രിയവും കൂടെ ഇങ്ങോട്ടേക്ക് വന്ന് നിറയുന്നു. അപ്പൊ അതിന്റെ നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? റൈറ്റ് ഏട്രിയത്തിന്റെ അകത്തുള്ള ബ്ലഡിന്റെ എമൗണ്ട് നല്ല രീതിയിൽ കൂടുന്നു. അപ്പൊ അത് ഗ്രാജുവലി അത് എങ്ങോട്ടേക്ക് പോകുന്നു? റൈറ്റ് വെൻട്രിക്കിളിലേക്ക് പോകുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് അത് പൾമണറി സർക്കുലേഷനിലേക്ക് പോകുന്നു. അപ്പൊ ആ പൾമണറി സർക്കുലേഷനിലേക്ക് പോകുമ്പോൾ ആ പൾമണറി കൺജഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവിടെ വോളിയം ഓവർലോഡ് ചെയ്യുന്നു. വോളിയം ഓവർലോഡ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ എന്തുണ്ടാവുന്നു? പൾമണറി കൺജഷൻ ഉണ്ടാവുന്നു. അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് വഴി ബ്ലഡ് ഫ്ലോ ചെയ്യുന്നു. അപ്പൊ ഇപ്പൊ റൈറ്റ് ഏട്രിയത്തിന് സുപ്പീരിയർ വീനക്കേവിയിൽ നിന്നും ഇൻഫീരിയർ വീനക്കാവയിൽ നിന്നും ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്നും ബ്ലഡ് റിസീവ് ചെയ്യുന്നു. സുപ്പീരിയർ വീനക്കാവ മുകളിൽ, ഇൻഫീരിയർ വീനക്കാവ താഴെ, പിന്നെ ഫ്രം ലെഫ്റ്റ് ഏട്രിയം. ഈ 3 ബ്ലഡും കൂടെ വന്ന് റൈറ്റ് ഏട്രിയത്തിൽ നിറയുന്നു. റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്കും അതുവഴി പൾമണറി സർക്കുലേഷനിലേക്കും അത് കയറുന്നു. അങ്ങനെ അവിടെ ഓവർലോഡ് ഉണ്ടാക്കിയിട്ട് പൾമണറി കൺജഷൻ ഉണ്ടാകും. അപ്പൊ ഈ പൾമണറി കൺജഷൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ടും അതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അതുമായിട്ട് ബന്ധപ്പെട്ട സിംറ്റംസ് ആയിരിക്കും മെയിൻ ആയിട്ടും വരുന്നത്. പിന്നെ ഇത് കൂടുതലായിട്ട് കാണുന്നത് ഫീമെയിൽ ചൈൽഡിലായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഒക്കേഴ്സ് അബൌട്ട് 4 to 10% ഓഫ് കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ്. കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസിന്റെ 4 to 10% എന്ന് പറയുന്നത് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് ആണ്. ഇനി അടുത്തത് ടൈപ്സ് ഓഫ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് ഉണ്ട്. ഇതിന്റെ ഫിഗർ ഞാൻ ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നത് പറയാം. അപ്പം ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റിന്റെ തന്നെ 3 ടൈപ്സ് ഉണ്ട്. ഓസ്റ്റിയം സെക്കൻഡം,
ഓസ്റ്റിയം പ്രൈമം ആൻഡ് സൈനസ് വീനോസസ്. അപ്പം ഓസ്റ്റിയം സെക്കൻഡം, ഓസ്റ്റിയം പ്രൈമം ആൻഡ് സൈനസ് വീനോസസ്. ഓസ്റ്റിയം സെക്കൻഡം എന്ന് പറയുന്നതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. ഈ 3 ടൈപ്സിലും മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്റ്റിയം സെക്കൻഡം എന്ന് വേണം എഴുതാൻ. കാരണം അത് 50 to 70% ഓഫ് ASD എന്ന് പറയുന്നതും ഓസ്റ്റിയം സെക്കൻഡം ആണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻ ദ മിഡിൽ ഓഫ് ദ സെപ്റ്റം ഇൻ ദ റീജിയൺ ഓഫ് ഫോറാമൻ ഒവേൽ. അതായത് ഇവിടെ ആ ഒരു പിക്ചർ മനസ്സിലൊന്ന് സങ്കല്പിക്കുക. ഇത് ഇവിടെ റൈറ്റ് ഏട്രിയം, ഇപ്പുറത്ത് ലെഫ്റ്റ് ഏട്രിയം. അതിന്റെ രണ്ടിന്റെ ഇടയ്ക്കായിട്ടാണ് നമ്മുടെ ഇന്റർ ഏട്രിയൽ സെപ്റ്റം കാണുന്നത്. ഇന്റർ ഏട്രിയൽ സെപ്റ്റത്തിന്റെ നടുക്കായിട്ടാണ് നമ്മുടെ ഫൊറാമൻ ഒവെയിൽ കാണപ്പെടുന്നത്. ഫൊറാമൻ ഒവെയിലിന്റെ ആ ഒരു ലൊക്കേഷൻ സൈറ്റ് എന്ന് പറഞ്ഞാൽ സെന്റർ ഓഫ് ഇന്റർ ഏട്രിയൽ സെപ്റ്റം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു റീജിയണിലായിട്ടാണ്, മിഡിൽ ഓഫ് ദ സെപ്റ്റത്തിലായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? ഓസ്റ്റിയം സെക്കൻഡം കാണുന്നത്. ഓസ്റ്റിയം സെക്കൻഡം കാണുന്നത് മിഡിൽ ഓഫ് ദ സെപ്റ്റത്തിലായിട്ടാണ് ഓസ്റ്റിയം സെക്കൻഡം കാണുന്നത്. അപ്പൊ അവിടെ കാണുന്ന ഡിഫക്റ്റ് ആണ്. അപ്പൊ അവിടാണ് ഹോള്. നമ്മൾ ജസ്റ്റ് ഈ ടൈപ്സ് ഓഫ് ASD എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. എവിടെയൊക്കെയാണ് ഹോള് കാണുന്നത്? മിഡിലിൽ ഹോള് കാണുവാണെങ്കിൽ അതാണ് ഓസ്റ്റിയം സെക്കൻഡം. ഓസ്റ്റിയം പ്രൈമം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴത്തെ പൊസിഷനിൽ, അതായത് ആ ഒരു സെപ്റ്റത്തിന്റെ ലോവർ പൊസിഷനിലാണ് ഹോള് കാണുന്നതെങ്കിൽ അതിനെ ഓസ്റ്റിയം പ്രൈമം എന്ന് പറയും. സൈനസ് വീനോസസ് എന്ന് പറഞ്ഞാൽ ആ സെപ്റ്റത്തിന്റെ ടോപ്പ് പാർട്ടിലായിട്ട്, മുകളിലായിട്ടാണ് ഹോള് കാണുന്നതെങ്കിൽ അതിനെ സൈനസ് വീനോസസ് എന്ന് പറയുന്നത്. അതായത് റൈറ്റ് ഏട്രിയത്തിന്റെ ആ ഒരു പോർഷൻ ആണ് നമ്മൾ ഓർക്കേണ്ടത്. റൈറ്റ് ഏട്രിയത്തിന്റെ ലെഫ്റ്റ് ഏട്രിയത്തിന്റെ മിഡിലായിട്ടാണല്ലോ സെപ്റ്റം കാണുന്നത്. അപ്പം സുപ്പീരിയർ വീനക്കാവ മുകളിൽ നിന്നാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ സുപ്പീരിയർ വീനക്കാവ എവിടേക്കാണോ വന്നു ചേരുന്നത് അതാണ് ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടാണ്, ആ ടോപ്പ് പോർഷനിലാണ് നമ്മുടെ ആ ഒരു ഇത് കാണുന്നതെങ്കിൽ എന്താണ് അതിന്റെ ഹോള് കാണുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സൈനസ് വീനോസസ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ വിളിക്കുന്ന പേരാണ്, അതായത് ടോപ്പ് പോർഷനിലായിട്ടാണ് ഹോള് കാണുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സൈനസ് വീനോസസ്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലായോ? ഈ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്, ആ സെപ്റ്റൽ ഡിഫക്റ്റിന്റെ മിഡിലായിട്ടാണ് ഹോള് എങ്കിൽ അതിനെ ഓസ്റ്റിയം സെക്കൻഡം എന്നും, ലോവർ പോർഷനിലായിട്ടാണ് ഹോളെങ്കിൽ അതിനെ ഓസ്റ്റിയം പ്രൈമം എന്നും, സൈനസ് വീനോസസ് അതായത് മുകളിലത്തെ ഭാഗത്തായിട്ടാണ് ഹോളെങ്കിൽ, ടോപ്പ് പാർട്ടിലാണ് ഹോളെങ്കിൽ അതിനെ സൈനസ് വീനോസസ് എന്നാണ് പറയുന്നത്. അപ്പം ഈ ഓസ്റ്റിയം സെക്കൻഡം ആണ് മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നത്. അതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഇൻ ദ മിഡിൽ ഓഫ് ദ സെപ്റ്റം ഇൻ ദ റീജിയൻ ഓഫ് ദ ഫോറാമൻ ഒവേ. മിഡിൽ ഓഫ് ദ റീജിയൻ ആയിട്ടാണ് കാണുന്നത്. ഇനി ഇവിടെ നമുക്ക് ല്യൂട്ടൻ ബാക്കേഴ്സ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സിൻഡ്രോം എന്താണെന്ന് പഠിക്കാനുണ്ട്. ഇത് എക്സാമിന് ചോദിക്കുവാണെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതായത് ഓസ്റ്റിയം സെക്കൻഡം ASDയുടെ കൂടെ, ഓസ്റ്റിയം സെക്കൻഡം ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റിന്റെ കൂടെ അയോട്ടിക് സ്റ്റീനോസിസും കൂടെ കോ എക്സിസ്റ്റ് ചെയ്യുവാണെങ്കിൽ, ഇത് രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണ് കാണുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ല്യൂട്ടൻ ബാക്കേഴ്സ് സിൻഡ്രോം. അപ്പം അത് ഓർക്കുക, ഓസ്റ്റിയം സെക്കൻഡം ASD പ്ലസ് അയോട്ടിക് സ്റ്റീനോസിസ്. ഓസ്റ്റിയം സെക്കൻഡം ASDയുടെ കൂടെ അയോട്ടിക് സ്റ്റീനോസിസ് എക്സിസ്റ്റ് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് ല്യൂട്ടൻ ബാക്കേഴ്സ് സിൻഡ്രോം. അത്രയും ഈ ഒരു പോയിന്റിൽ ഓർക്കുക. ഇനി അടുത്തത് ഓസ്റ്റിയം പ്രൈമത്തിനെ പറ്റിയാണ് പറയുന്നത്. ഓസ്റ്റിയം പ്രൈമോ എന്ന് പറഞ്ഞാൽ 30% ആണ് കാണുന്നത്. മോസ്റ്റ് കോമൺ എന്ന് പറയുന്നത് ഇതിന്റെ ഇതനുസരിച്ചിട്ടാണ്. മോസ്റ്റ് കോമൺ ഓസ്റ്റിയം സെക്കൻഡം, അതിന് തൊട്ട് താഴെ വരുന്നത് ഓസ്റ്റിയം പ്രൈമം, അതായത് 30% ആണ്. ലൊക്കേഷൻ നമ്മൾ പറഞ്ഞായിരുന്നു, ലോവർ പൊസിഷൻ ഫോം ഓഫ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്. ഏട്രിയൽ സെപ്റ്റത്തിന്റെ ഏറ്റവും താഴത്തെ പൊസിഷനിലായിട്ടാണ് അത് കാണുന്നത്. പിന്നെ സൈനസ് വീനോസസ്, അത് ലീസ്റ്റ് കോമൺ ആണ്, 10% ആണ്. അതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ടോപ്പ് പോർഷനിലാണ്. ടോപ്പ് പോർഷനിലാണല്ലോ നമ്മുടെ സുപ്പീരിയർ വീനക്കാവ റൈറ്റ് ഏട്രിയത്തിലേക്ക് എൻട്രി ചെയ്യുന്നത്. അവിടെ ആയിട്ടാണ് അതിന്റെ പൊസിഷൻ കാണുന്നത്. അപ്പൊ ഈ ടൈപ്സ് ഓഫ് ASD ഓർത്തിരിക്കുക. ഇനി അതിന്റെ ക്ലിനിക്കൽ പ്രസന്റേഷൻസ്. ക്ലിനിക്കൽ പ്രസന്റേഷൻ നമ്മൾ പറഞ്ഞായിരുന്നു, പൾമണറി കൺജഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ആ കുട്ടിയുടെ, ഇത് കൺജനീറ്റൽ ഹാർട്ട് ഡിസീസ് ആണ്. അപ്പൊ നമുക്ക് ആ കുട്ടിക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് ഉണ്ടാവുന്നതെന്ന് നോക്കുക. അതായത് ഇൻഫന്റിന് എന്തായിരിക്കും? ഫീഡിങ്, ഇൻഫന്റ് ഗെറ്റ്സ് ടയേർഡ് ഡ്യൂറിങ് ഫീഡിങ്. പ്രോപ്പർ ആയിട്ട് ഫീഡിങ് ചെയ്യുന്ന സമയത്ത് ഇൻഫന്റ് ഭയങ്കര ടയേർഡ് ആവുന്നു. അതായത് ബ്രീത്തിങ്ങിന്റെ പ്രോബ്ലംസ് ഒക്കെ അവിടെ ഉണ്ടാവുന്നു. ഷോർട്ട്നെസ് ഓഫ് ദ ബ്രെത്ത് ഉണ്ടാവുന്നു, ഫറ്റീഗ് ഉണ്ടാവുന്നു, സ്വെറ്റിംഗ്, പാൽപിറ്റേഷൻസ് ആൻഡ് സ്റ്റണ്ടഡ് ഗ്രോത്ത്. ഈ കാര്യം ഇത്രയും ഉണ്ടാവുന്നുണ്ട് കുട്ടിക്ക്. അപ്പൊ അത് ഓർക്കുക. പിന്നെ ഡയഗ്നോസിസിൽ മെയിൻ ആയിട്ട് ഇതാണ് ഓർക്കേണ്ടത്. അതായത് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ ആണ് നമുക്ക് ഇവിടെ കേൾക്കുന്നത്. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ കേൾക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മുടെ
ASD എന്ന് പറഞ്ഞേക്കുന്നത്, ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്. നമ്മൾ VSD മാത്രമേ എക്സാമ്പിളിൽ പറഞ്ഞിട്ടുള്ളായിരുന്നു, പക്ഷെ ASDയും എക്സാമ്പിൾ ആണ്. അപ്പൊ VSD മാത്രമല്ല, ഞാൻ നേരത്തെ ആ സ്ലൈഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞാൽ VSD ആണെന്നാ പറഞ്ഞത്, പക്ഷെ ASDക്കകത്തും കാണുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണ്? S1ന്റെ അവിടെ ബിഗിൻ ചെയ്യുന്നു, മിഡ് സിസ്റ്റോളിന്റെ അവിടെ എൻഡ് ചെയ്യുന്നു. അതാണ് നമ്മൾ പറഞ്ഞത്. S1ന്റെ അവിടെ ബിഗിൻ ചെയ്തിട്ട് മിഡ് സിസ്റ്റോളിന്റെ അവിടെ എൻഡ് ചെയ്യുന്നു. അതാണ് ഈ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഓസ്കൾട്ടേറ്ററി ഫൈൻഡിങ് ആണ്. ഇതാണ് ഇവിടെ ഓർക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചെസ്റ്റ് എക്സ്റേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൈൽഡ് ടു മോഡറേറ്റ് കാർഡിയോ മെഗലി കാണുന്നുണ്ട്. കാരണം റൈറ്റ് സൈഡിൽ ഹൈപ്പർ ട്രോഫി സംഭവിക്കുകയാണല്ലോ ചെയ്യുന്നത്. വിത്ത് എൻലാർജ്ഡ് റൈറ്റ് ഏട്രിയം ആൻഡ് റൈറ്റ് വെൻട്രിക്കിൾ ആണ് പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രോമിനന്റ് പൾമണറി ആർട്ടറി സെഗ്മെന്റ് കാണുന്നു. പൾമണറി ആർട്ടറി സെഗ്മെന്റ് വളരെ പ്രോമിനന്റ് ആയിട്ടായിരിക്കും, കാരണം അവിടെ കൺജഷൻ ഉണ്ടാവുകയാണ്, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുകയാണ്. അതുപോലെ ഇൻക്രീസ്ഡ് പൾമണറി വാസ്കുലർ മാർക്കിങ്സ് ഇൻക്രീസ്ഡ് ആയിട്ടായിരിക്കും കാണുന്നത്. ഇനി ECGക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റൈറ്റ് ആക്സിസ് ഡീവിയേഷൻ ആണ് നമുക്ക് കാണുന്നത്. റൈറ്റ് ആക്സിസ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ QRS കോംപ്ലക്സിന്റെ ഡീവിയേഷൻ ആണ് അത് റെപ്രസെന്റ് ചെയ്യുന്നത്. റൈറ്റ് ആക്സിസ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ QRS കോംപ്ലക്സിന്റെ ഡീവിയേഷൻ ആണ്. അത് റൈറ്റ് സൈഡഡ് ആയിട്ടുള്ള റൈറ്റ് സൈഡഡ് ഫെയിലിയർ ആണല്ലോ, ഇപ്പൊ ഇവിടെ റൈറ്റ് സൈഡഡ് ആയിട്ടുള്ള ഇതിന്റെ പ്രശ്നമാണല്ലോ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് റൈറ്റ് ആക്സിസ് ഡീവിയേഷൻ കാണിച്ചിരിക്കുന്നത്. ഇനി എക്കോ കാർഡിയോഗ്രാം എന്ന് പറഞ്ഞാൽ എക്കോ നമുക്ക് സൂചിപ്പിക്കുന്നത് എവിടെ നിന്ന് എവിടേക്കാണ് ഫ്ലോ നടക്കുന്നത്, ബ്ലഡിന്റെ ഫ്ലോ എവിടാണ്, എങ്ങനെയാണ് നടക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ, പൊസിഷൻ, ഫ്ലോ, സൈസ്, ആ കാര്യങ്ങളൊക്കെയാണ് എക്കോയിൽ മനസ്സിലാവുന്നത്. അപ്പൊ സൈൻസ് ഓഫ് ലെഫ്റ്റ് ടു റൈറ്റ് ഷണ്ട് ആണ് കാണുന്നത്. ഇവിടെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഷണ്ടിങ് നടക്കുന്ന നമ്മൾ പറഞ്ഞല്ലോ, ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് ഷണ്ടിങ് നടക്കുന്നു. അപ്പം ആ ഒരു ഫ്ലോ നമുക്ക് എക്കോയിൽ വിസിബിൾ ആണ്. ECG നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണല്ലോ ഹൈപ്പർട്രോഫിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പം റൈറ്റ് ആക്സിസ് ഡീവിയേഷൻ അല്ലെങ്കിൽ QRS കോംപ്ലക്സ് റൈറ്റ് സൈഡിലേക്ക് ഡീവിയേറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. ഓസ്കൾട്ടേറ്ററി ഫൈൻഡിങ് മെയിൻ ആയിട്ടും ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ. ഓർക്കുക, ഇജക്ഷൻ സിസ്റ്റോളിക് മർമറും പാൻ സിസ്റ്റോളിക് മർമറും ഒക്കെ കാണുന്നത് ഹൈ പ്രഷർ റീജിയണിൽ നിന്ന് ലോ പ്രഷർ റീജിയണിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുന്ന കണ്ടീഷനിലാണ്. ഇവിടെയും ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്കാണല്ലോ, ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്കാണ് പോകുന്നത്. ആ ഒരു ഷണ്ടിങ്ങിന്റെ കാര്യം കൊണ്ടാണ് ഇവിടെ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ കാണുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ASD എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ളതെല്ലാം നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം, കാരണം ഇതേ ഫോർമാറ്റിൽ തന്നെ ബാക്കി എല്ലാം പഠിക്കാനുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഷണ്ടിങ് ഉണ്ടാവുന്നു ത്രൂ ദ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്. പിന്നെ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അതുപോലെ ഇനി അടുത്തത് വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോഴത്തേക്കും ഇതൊന്നും കൂടി ഈസി ആവും. അപ്പൊ വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെൻട്രിക്കുലർ സെപ്റ്റത്തിന്റെ അവിടെ, ഇന്റർ വെൻട്രിക്കുലർ സെപ്റ്റത്തിന്റെ അവിടെ ഒരു അബ്നോർമൽ ഓപ്പണിംഗ്. ഇന്റർവെൻട്രിക്കുലർ സെപ്റ്റൽ. ഇനി അടുത്തത് വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ നേരത്തെ ഏട്രിയത്തിന്റെ അവിടെ ആയിരുന്നു ഡിഫക്റ്റ് പറഞ്ഞത്, ഇവിടെ വെൻട്രിക്കുലർ സെപ്റ്റത്തിന്റെ അവിടെ ആയിട്ടാണ് ഒരു ഡിഫക്റ്റ് കാണുന്നത്. ആൻഡ് അബ്നോർമൽ ഓപ്പണിംഗ് ഇൻ ദ വെൻട്രിക്കുലർ സെപ്റ്റം വിച്ച് അലോസ് ഓക്സിജനേറ്റഡ് ബ്ലഡ് ഫ്രം ദ ലെഫ്റ്റ് വെൻട്രിക്കിൾ ടു മിക്സ് വിത്ത് ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് ഇൻ ദ റൈറ്റ് വെൻട്രിക്കിൾ. അപ്പൊ ഇവിടെ ഇത് തന്നെയാണ്, ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കാണ് ബ്ലഡിന്റെ ഫ്ലോ നടക്കുന്നത്. നേരത്തെ പറഞ്ഞ അതേ ഇത് തന്നെ, അതായത് ലെഫ്റ്റ് സൈഡിലെ ഓക്സിജനേറ്റഡ് ബ്ലഡ് റൈറ്റ് സൈഡിലെ ഡീഓക്സിജനേറ്റഡ് ബ്ലഡുമായിട്ട് കമ്പൈൻ ചെയ്യുന്നു. അപ്പം റൈറ്റ് വെൻട്രിക്കിളിന് ഇപ്പൊ ഇവിടെ നമുക്ക് ബ്ലഡ് റിസീവ് ചെയ്യുന്നത് റൈറ്റ് വെൻട്രിക്കിൾ ആണ്. ലെഫ്റ്റിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്കാണ് ബ്ലഡ് ഫ്ലോ ചെയ്തിരിക്കുന്നത്. അപ്പൊ റൈറ്റ് വെൻട്രിക്കിളിന് ഇപ്പം എവിടെ നിന്നൊക്കെ ബ്ലഡ് കിട്ടുന്നുണ്ട്? നോർമലി റൈറ്റ് വെൻട്രിക്കിളിന് റൈറ്റ് ഏട്രിയത്തിൽ നിന്നുള്ള ഫില്ലിങ് കിട്ടുന്നുണ്ട്. അത് കൂടാതെ ഇപ്പൊ സെപ്റ്റൽ ഡിഫക്റ്റ് കാരണം ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നുള്ള ബ്ലഡും കൂടെ കിട്ടുന്നു. അപ്പൊ രണ്ടും കൂടെ ചേർന്നിട്ട് ഹൈ വോളിയം ബ്ലഡ് ആയിട്ട് അവിടെ കൂടുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഗ്രാജുവലി നമ്മുടെ പൾമണറി ആർട്ടറിയിലേക്ക് പോവുകയും അവിടെ ഹൈപ്പർ ടെൻഷൻ, കൺജഷൻ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് കോമൺലി ഒക്കറിംഗ് ടൈപ്പ് ഓഫ് കൺജനൈറ്റൽ ഹാർട്ട് ഡിഫക്ട് ഇൻ 14 to 70% ഓഫ് ബേബീസ് ബോൺ ഈച്ച് ഇയർ. അപ്പൊ അത് ഓർത്താൽ മതി. അപ്പം എവിടെ നിന്ന് എവിടേക്കാണ് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നതെന്ന് ഓർക്കുക. ഇവിടെ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് പോകുന്നു. അങ്ങനെ റൈറ്റ് വെൻട്രിക്കിളിലെ വോളിയം മൊത്തത്തിൽ കൂടിയിട്ട് അത് പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകും. ഇവിടെ നമുക്ക് നേരത്തെ നമ്മൾ ASD 3 ടൈപ്സ് പഠിച്ചതുപോലെ തന്നെ VSDയും പഠിക്കാനുണ്ട്. പക്ഷെ VSDയുടെ
ഞാൻ ഫിഗർ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അത് ഇപ്പൊ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. എന്നാലും ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഫിഗർ ഇടാം. ബട്ട് ടൈപ്സ് ഓഫ് ദി VSD എന്ന് പറഞ്ഞാൽ അതിനകത്ത് സുപ്രാ ക്രിസ്റ്റൽ VSD ഉണ്ട്, മെംബ്രേനിയസ് VSD ഉണ്ട്, അതുപോലെ മസ്കുലാർ VSD ഉണ്ട്. സുപ്രാ ക്രിസ്റ്റൽ VSD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ബിനീത് ദ അയോട്ടിക് വാൽവ് അറ്റ് ദ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഔട്ട്ഫ്ലോ ട്രാക്ട്. ലെഫ്റ്റ് വെൻട്രിക്കുലർ ഔട്ട്ഫ്ലോ ട്രാക്ടിന്റെ അവിടെ ആയിട്ടാണല്ലോ നമ്മുടെ അയോട്ടിക് വാൽവ് കാണുന്നത്. അയോട്ടിക് വാൽവ് എന്ന് പറഞ്ഞാൽ അതൊരു സെമി ലൂണാർ വാൽവ് ആണ്. അപ്പം ഇത് ജസ്റ്റ് ഓർക്കാനുള്ള എളുപ്പവഴി പറയാം. അതായത് വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ്, ആ ഒരു സെപ്റ്റം ഓർക്കുക, ഇന്റർ വെൻട്രിക്കുലർ സെപ്റ്റം ഓർക്കുക. അതിന്റെ ഏറ്റവും താഴത്തെ പൊസിഷനിലായിരിക്കുമല്ലോ. താഴത്തെ പൊസിഷൻ ഉദ്ദേശിക്കുന്നത് ഈ അയോട്ടിക് വാൽവിന്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അയോട്ടിക് വാൽവ്, സെമി ലൂണാർ വാൽവ് എവിടാണോ കാണുന്നത്, അയോട്ടിക് വാൽവ് എവിടാണോ കാണുന്നത് അവിടായിട്ടാണ് ഈ ഓപ്പണിങ്, അതായത് സെപ്റ്റൽ ഡിഫക്റ്റ് കാണുന്നെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സുപ്രാ ക്രിസ്റ്റൽ VSD. അപ്പം ലെഫ്റ്റ് വെൻട്രിക്കുലർ ഔട്ട്ഫ്ലോ ട്രാക്ട്, വെൻട്രിക്കിൾസ് അയോട്ടയിലേക്ക് ഓപ്പൺ ചെയ്യുന്ന അയോട്ടിക് വാൽവിന്റെ അവിടായിട്ടാണ് ഓപ്പണിങ് കാണുന്നതെങ്കിൽ അത് ആ സെപ്റ്റത്തിൽ തന്നെയാണ് ഓപ്പണിങ്. സെപ്റ്റത്തിന്റെ ഏതെങ്കിലും ഒരു റീജിയനിലായിരിക്കും ഓപ്പണിങ്. അപ്പൊ ആ വാൽവിന്റെ അവിടെയാണ് ഓപ്പണിങ് എങ്കിൽ അതിനെ സുപ്രാ ക്രിസ്റ്റൽ VSD എന്ന് പറയുന്നു. മെംബ്രേനിയസ് VSD എന്ന് പറഞ്ഞാൽ അത് ക്രിസ്റ്റേ സൂപ്രാ വെൻട്രിക്കുലാരിസ്, അത് നമുക്ക് ഫിഗർ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. അതിന്റെ തൊട്ട് താഴെയായിട്ട് കാണുന്നതാണ് മെംബ്രേനിയസ് VSD. അപ്പൊ നമ്മൾ ഈ ടൈപ്സ് പഠിക്കുമ്പോൾ ഇതിന്റെ അകത്ത് VSDയുടെ മോസ്റ്റ് കോമൺ ടൈപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ മെംബ്രേനിയസ് VSD ആണെന്ന് വേണം പറയാൻ. അപ്പൊ അത് ഓർക്കണം. മറ്റേത് നമ്മൾ പറഞ്ഞത് ഓസ്റ്റിയം സെക്കൻഡം ASD ആണ് മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് ASD. പക്ഷെ VSDയുടെ മോസ്റ്റ് കോമൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മെംബ്രേനിയസ് VSD ആണ്. ഇനി മസ്കുലാർ VSD എന്ന് പറഞ്ഞാൽ ഒക്കേഴ്സ് ഇൻ ദ മിഡ് ടു എപ്പിക്കൽ ഇന്റർവെൻട്രിക്കുലർ സെപ്റ്റം. അപ്പം അതും നമുക്ക് പൊസിഷൻ അത് ഫിഗറിൽ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. ഇത് ഈ പൊസിഷൻ അത്ര ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ ഇതിനകത്ത് മോസ്റ്റ് കോമൺ ടൈപ്പ് ഏതാണെന്ന് ചോദിക്കും. അതാണ് മെംബ്രേനിയസ് VSD. അപ്പൊ സുപ്രാ ക്രിസ്റ്റൽ VSD, VSD ആൻഡ് മസ്കുലാർ VSD, ഈ 3 ടൈപ്പ് പേര് ഓർക്കുക. മോസ്റ്റ് കോമൺ ടൈപ്പ് മെംബ്രേനിയസ് VSD ആണെന്ന് ഓർക്കുക. ഇനി അടുത്തത് ക്ലിനിക്കൽ പ്രസന്റേഷൻ. ഇതിന്റെ അകത്തും നമുക്കറിയാം പൾമണറി കൺജഷൻ ആണ് ഉണ്ടാവുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ അതേ സിംറ്റംസ് തന്നെ, ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് വൈൽ ഫീഡിങ്, പുവർ ഗ്രോത്ത്, ഫെയിലിയർ ടു ഗെയിൻ വെയിറ്റ്, അതുപോലെ ഫ്രീക്വന്റ് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്, പൗണ്ടിങ് ഹാർട്ട്, പിന്നെ അതുപോലെ സിംറ്റമാറ്റിക് വിതിൻ ഫസ്റ്റ് ഫ്യൂ വീക്സ് ഓഫ് ലൈഫ്. അപ്പൊ ഫസ്റ്റ് ഫ്യൂ വീക്സ് കൊണ്ട് തന്നെ അവർ സിംറ്റമാറ്റിക് ആവുകയാണ് ചെയ്യുന്നത്. ഫീഡിങ്ങിന്റെ സമയത്തൊക്കെ നമുക്ക് സിംറ്റംസ് വിസിബിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഡയഗ്നോസിസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഓൺ ഓസ്കൾട്ടേഷൻ എന്താണ് പറഞ്ഞത്, പാൻ സിസ്റ്റോളിക് മർമർ നമ്മൾ പറഞ്ഞായിരുന്നു. പാൻ സിസ്റ്റോളിക് മർമർ കേൾക്കുന്നുണ്ടെന്ന് അതൊന്നും കൂടെ കാണിച്ചു തരാം, അപ്പൊ ഒന്നും കൂടെ ക്ലിയർ ആവും. അപ്പൊ പാൻ സിസ്റ്റോളിക് മർമർ എവിടെ കാണുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹൈ പിച്ച്ഡ് ബ്ലോയിങ് മർമർ വിച്ച് ബ്ലോ, അത് കാണുന്നത് ഹൈ പ്രഷർ ചേംബറിൽ നിന്ന് ലോ പ്രഷർ ചേംബറിലേക്ക് ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പോൾ കാണുന്നതാണ് പാൻ സിസ്റ്റോളിക് മർമർ. അതിനകത്ത് നമ്മൾ VSD പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ VSD ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ VSDക്കകത്ത് പിന്നെ പാൻ സിസ്റ്റോളിക് മർമറിന്റെ പ്രത്യേകത എന്താണ്, S1 തുടങ്ങി S2 എൻഡ് ചെയ്യുന്നിടം വരെ നീണ്ടു നിൽക്കുന്ന ഒരു മർമർ സൗണ്ട് ആണ് പാൻ സിസ്റ്റോളിക് മർമർ എന്ന് പറയുന്നത്. അപ്പൊ പാൻ സിസ്റ്റോളിക് മർമർ എവിടെയാണ് കാണുന്നതെന്ന് ചോദിച്ചാൽ വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റിലാണ് പാൻ സിസ്റ്റോളിക് മർമർ കാണുന്നത് ഓൺ ദ ഓസ്കൾട്ടേഷൻ. പിന്നെ S1 ഈസ് മാസ്ഡ് ബൈ ദ മർമർ. അപ്പൊ നമുക്കറിയാം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മർമർ കേട്ടോണ്ടിരിക്കുവല്ലേ, അപ്പൊ നമുക്ക് S1 മാസ്ക് ചെയ്യപ്പെടുന്നു. ഫസ്റ്റ് ഹാർട്ട് സൗണ്ട് ഒക്കെ ഭയങ്കര ഫീബിൾ ആയിട്ട് മാസ്ക് ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. ഈ മർമറിന്റെ സൗണ്ട് ആണ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്. നമ്മൾ ആ ഗ്രാഫിൽ ആ ഒരു ഫിഗറിൽ കണ്ടില്ല, ഇങ്ങനെ ആ ഒരു പിങ്ക് കളറിൽ കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ കംപ്ലീറ്റ് മർമർ സൗണ്ട് ആയിരിക്കും കൂടുതൽ കേൾക്കുന്നത്. S1 ഒക്കെ കേൾക്കാനേ പറ്റത്തില്ല. S3 കേൾക്കാൻ പറ്റും, അപ്പെക്സിന്റെ അവിടെ ആയിട്ട് S3 കേൾക്കാൻ പറ്റും. S3 എന്തിനെയാ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് കാണിച്ചു തരാം. S3 കേൾക്കുന്നത് റാപ്പിഡ് ഫില്ലിംഗ് ഫേസിന്റെ സമയത്താണ്. റാപ്പിഡ് ഫില്ലിംഗ് ഫേസ് എന്ന് പറഞ്ഞാൽ വെൻട്രിക്കിൾസിൽ ഒരുപാട് ബ്ലഡ് വന്ന് ഫില്ല് ചെയ്യുന്ന സമയത്താണ്, ആ ഒരു ഫില്ലിങ്ങിന്റെ സമയത്താണ് S3 കേൾക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇവിടെ ഏത് വെൻട്രിക്കിളിലാണ് ഒരുപാട് ബ്ലഡ് വന്ന് ഫില്ല് ചെയ്യുന്നത്, റൈറ്റ് വെൻട്രിക്കിളിലേക്കാണ് ഒരുപാട് ബ്ലഡ് ആ സെപ്റ്റൽ ഡിഫക്റ്റ് വഴിയും വന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ മുകളിലത്തെ റൈറ്റ് ഏട്രിയത്തിൽ നിന്നും ബ്ലഡ് വന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ടൈപ്പ് ASD ഓർക്കുക, ടൈപ്സ് ഓഫ് VSD ഓർക്കുക, അതിന്റെ മോസ്റ്റ് കോമൺ ഏതാണെന്ന് ഓർക്കുക. പിന്നെ പാൻ സിസ്റ്റോളിക് മർമർ കേൾക്കുന്നുണ്ട് VSDയിൽ. പിന്നെ ചെസ്റ്റ് എക്സ്റേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാർഡിയോ മെഗലി കാണാൻ പറ്റും, ഇൻക്രീസ്ഡ് പൾമണറി വാസ്കുലാർ മാർക്കിങ്സ്. കാരണം എന്താ, പൾമണറി സർക്കുലേഷനിലാണ് അത് ബാധിച്ചിരിക്കുന്നത്. ഹൈപ്പർ ടെൻഷൻ, കൺജഷൻ, ആ കാര്യങ്ങളൊക്കെ
എല്ലാ ബ്ലഡും കൂടെ ലങ്സിലോട്ടാണ് കയറി വന്നിരിക്കുന്നത്. ആ സെപ്റ്റൽ ഡിഫക്റ്റിൽ കൂടെ ലെഫ്റ്റ് സൈഡിലത്തെ ബ്ലഡും കൂടെ കയറി വന്നിട്ട് റൈറ്റ് സൈഡിലൂടെ മിക്സ് ചെയ്തിട്ട് എല്ലാ ബ്ലഡും കൂടെ നമ്മുടെ ലങ്സിലോട്ടാണ് കയറി വന്നേക്കുന്നത്. അപ്പൊ പൾമണറി വാസ്കുലാർ മാർക്കിങ്സ് ഒക്കെ ഭയങ്കര പ്രോമിനന്റ് ആയിട്ടായിരിക്കും കാണുന്നത്. കാർഡിയോമെഗലിയും കൂടെ കാണുന്നുണ്ട്. പാൻ സിസ്റ്റോളിക് മർമർ. മറ്റേ ASDക്കകത്ത് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ, VSDക്കകത്ത് പാൻ സിസ്റ്റോളിക് മർമർ. ഇനി അടുത്തത് പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസിസ്. സാർ ഇപ്പൊ ഇത് എടുക്കണോ, ബ്രേക്ക് എടുക്കണോ ഇപ്പോ? ഹലോ ഡോക്ടറെ വേണമെങ്കിൽ ഒരു 2 മിനിറ്റ് അവർക്ക് 5 മിനിറ്റ് അവർക്ക് ഡിസ്കഷന് വേണ്ടി ഒന്ന് ബ്രേക്ക് പോലെ എടുത്തോളൂ. ഡോക്ടർക്ക് ഒരു റെസ്റ്റ് ആവും. പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കുകയും ചെയ്യാം. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഏതെങ്കിലും ഭാഗം ഒന്ന് ക്ലിയർ ആകാനുണ്ടെങ്കിൽ അത് പറയാം. നിങ്ങൾക്ക് ഒന്ന് റിലാക്സ് ചെയ്യാം. വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ വേണമെന്ന് ഒരു ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ, ഒരു ഡൗട്ട് ഉണ്ട്. ചോദിച്ചോളൂ. ഈ ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ പറഞ്ഞില്ലേ, അതില് IHMന്റെ ടെക്സ്റ്റില് ASഉം PSഉം ASTയും ആണ് ഉള്ളത്. VST കൊടുത്തത് പാൻ സിസ്റ്റോളിക്കിലാണ്. VST പാൻ സിസ്റ്റോളിക്കിലാണോ കൊടുത്തേ? കൊടുത്തത്. അത് വേണമെങ്കിൽ ഒന്നുകൂടെ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകൾ റെഫർ ചെയ്തിട്ട് നാളെ പറഞ്ഞാലും നാളെ പറഞ്ഞുതരാം. ഈ ടെക്സ്റ്റ് ബുക്കുകൾ തമ്മിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ വേരിയേഷൻ വരും എന്നുള്ള കാര്യം അറിയാമല്ലോ, നമുക്ക് തന്നെ അറിയാവുന്നതാണ്. ചെറിയ ചെറിയ വേരിയേഷൻസ് വരും. അതിന്റെ ഫിസിയോളജി ഒന്നുകൂടെ കൃത്യമായി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരായാലും മതി. ഈ ക്വസ്റ്റ്യൻ ഡോക്ടർ ഒന്ന് പിന്നെ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കൂ. നമുക്ക് അതിന്റെ ഒരു ഡിസ്കഷനിൽ. പക്ഷെ സെക്കൻഡ് ടൈമിന് മാം ഡോക്ടർ VST പറയുമ്പോ അതിൽ പാൻ സിസ്റ്റോളിക് തന്നെയാ പറഞ്ഞത്. ഞാനത് ഇന്നായിരുന്നു ഇജക്ഷൻ സിസ്റ്റോൾ മർമേഴ്സിന്റെ നോട്ട് ഞാൻ ഇന്നായിരുന്നു പ്രിപ്പയർ ചെയ്തത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ റെഫർ ചെയ്തിട്ട് നാളെ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാനാണ്. ഈ ടെക്സ്റ്റിൽ വരുന്നത് ഇജക്ഷൻ സിസ്റ്റോളിക് മർമറില് ASഉം PSഉം ASTയും പിന്നെ HOCM അത് 4 എണ്ണാണ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമറിൽ കൊടുത്തത്. നാളെ ഒന്നും കൂടെ റെഫർ ചെയ്തു. പാൻ സിസ്റ്റോളിക്കില് TRഉം MRഉം VSDയും. ഇതുപോലെ എന്തെങ്കിലും സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫ്രാങ്ക് ആയിട്ട് ചോദിക്കാം. അപ്പൊ ക്ലാസ് എടുക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടൊന്നും അല്ല. ഒരിക്കൽ കൂടി റെഫർ ചെയ്തിട്ട് ഒന്നുകൂടെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ. അതുപോലെ ചില ടെക്സ്റ്റ് ബുക്കുകളിൽ ചില വേരിയേഷൻസ് ഉണ്ടാകും, അതും ഡിസ്കസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അതോ എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ക്ലാരിറ്റി കുറവുള്ളത് പറഞ്ഞാൽ ഡോക്ടർ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യും. ഇപ്പൊ തൽക്കാലം ഞാൻ ഈ കൊടുത്തേക്കുന്ന എക്സാമ്പിൾസ്, ഈ മർമേഴ്സിന്റെ എക്സാമ്പിൾ കൊടുത്തതില് ഇവിടെ കൊടുത്തേക്കുന്ന എക്സാമ്പിൾസ് നോക്കണ്ട. അപ്പൊ നമുക്ക് ആ മർമർ എങ്ങനെ ഫോം ചെയ്യുന്നത് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ എക്സാമ്പിൾ ഇപ്പൊ പഠിക്കണ്ട. ഈ കൊടുത്തേക്കുന്ന എക്സാമ്പിൾ നമുക്ക് ഓരോ കണ്ടീഷൻസ് പറയുമ്പം അതിൻ്റെ അകത്തെ കൊടുത്തേക്കുന്ന എക്സാമ്പിൾസ് കുറച്ചും കൂടെ കറക്റ്റ് ആയിട്ട് നമ്മുടെ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കിലത്തെ എക്സാമ്പിൾസ് അതിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ ലാസ്റ്റ് നമുക്ക് എക്സാമ്പിൾസ് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യുമ്പോൾ എക്സാമ്പിൾസ് വെച്ച് പറയാം. അപ്പൊ ജസ്റ്റ് ഇജക്ഷൻ സിസ്റ്റോളിക് മർമർ പഠിക്കുമ്പോ ഇപ്പൊ ഈ നോട്ട് പഠിക്കുമ്പോ അത് എങ്ങനെ ബിഗിൻ ചെയ്യുന്നത് എവിടാ, എൻഡ് ചെയ്യുന്നത് എവിടാ, ആ ഒരു പോയിന്റ് മാത്രം ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് കണ്ടീഷൻസിൽ ഏതൊക്കെ കണ്ടീഷൻസ് ആണെന്ന് അത് പഠിക്കുമ്പോഴത്തേക്ക് നോക്കാം. അങ്ങനെ നാളെ ഒന്നും കൂടെ റെഫർ ചെയ്തിട്ട് പറഞ്ഞുതരാം. ഹലോ പറഞ്ഞോളൂ. pediatric age group VSD ആണ്. സെക്കൻഡ് മോസ്റ്റ് ASD. ഡോക്ടറെ ക്ലിയർ ആയില്ല. ഹലോ, നെറ്റ്വർക്കിൽ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. മോസ്റ്റ് കോമൺ കൺജന്റൽ ഹാർട്ട് ഡിസീസ് ഇൻ പീഡിയാട്രിക് ഏജ് ഗ്രൂപ്പിലുള്ള മോസ്റ്റ് കോമൺ കൺജന്റൽ ഹാർട്ട് ഡിസീസ് VSD ആണ്. VSD. സെക്കൻഡ് മോസ്റ്റ് ആണ് ASD.
പിന്നെ ASTന്റെ ഡയഗ്നോസിസിൽ ഒരു ഹൈലാർ ഡാൻസ് ഫ്ലൂറോസ്കോപ്പി, നമ്മളെ മൂവിങ് എക്സ്റേ ആണ് ഫ്ലൂറോസ്കോപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ എക്സ്റേ നമ്മൾ സ്റ്റേബിൾ ആയിട്ടുള്ളതല്ല, അതിന് മൂവിങ് ആയിട്ടുള്ള പാർട്ടാണ് ഫ്ലൂറോസ്കോപ്പി. അപ്പൊ അതിൽ കാണുന്നത് ഹൈലാർ ഡാൻസ് എന്ന് പറഞ്ഞൊരു ടേം ഉണ്ട്. അതായത് നമ്മളെ പൾമണറി ആർട്ടറീസിലൊക്കെ പ്രഷർ കൂടുതലല്ലേ, അപ്പൊ അതിങ്ങനെ ഭയങ്കര എക്സ്പാൻഷൻ പൾസേഷൻസ് ഉണ്ടാക്കും. ഇറ്റ്സ് കോൾഡ് ഹൈലാർ ഡാൻസ്. ഹൈലാർ ഡാൻസ് ഓൺ ഫ്ലൂറോസ്കോപ്പി. ഓക്കെ ഡോക്ടർ. പിന്നെ VST, സ്മോൾ VST ഇല്ലേ, സ്മോൾ VST വിളിക്കുന്ന പേരാണ് മാലഡി ഡി റോഗർ. ഹലോ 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 ഡോക്ടറെ കേൾക്കാം. കേൾക്കാം. സ്മോൾ VSTന്റെ പേരാണ് മാലഡി ഡി റോഗർ. മാലറി വി റോഗ്. റോഗർ. റോഗർ. ഇത്രയല്ലോ ഡോക്ടർ. ഓക്കെ. സനുശ്രീ ഡോക്ടർ ഇതൊന്ന് ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കൂ. സനുശ്രീ ഡോക്ടർക്ക് നെറ്റ്വർക്കിൽ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അത്ര ക്ലിയർ ആയില്ലായിരുന്നു. ഒന്ന് ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കണേ. പറഞ്ഞ മൊത്തത്തിൽ. അപ്പോ ഡോക്ടർക്ക് കണ്ടിന്യൂ ചെയ്യാമായിരിക്കും അല്ലേ? 5 മിനിറ്റ്. വേറെ എന്തെങ്കിലും പറഞ്ഞ കാര്യത്തിൽ ഇതുപോലെ ഡിസ്കഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. സർ കണ്ടിന്യൂ ചെയ്യട്ടെ ബാക്കി? ഓക്കെ തുടങ്ങി, വീണ്ടും കണ്ടിന്യൂ ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ്, PDA പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പഠിച്ചപ്പോഴത്തേക്കും നമ്മൾ എസൈനോട്ടിക്കും സൈനോട്ടിക്കും എന്ന് പറഞ്ഞ് 2 ക്ലാസിഫിക്കേഷൻ പഠിച്ചായിരുന്നു. അതിൻ്റെ അകത്ത് എസൈനോട്ടിക് ഡ്യൂ ടു ഇൻക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ. ഇപ്പൊ ഇവിടെ നമ്മൾ പഠിച്ച 2 കേസുകളിൽ നമ്മൾ കണ്ടു പൾമണറി ലങ്സിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ കൂടുതലായിട്ടാണ് കാണുന്നത്. പൾമണറി കൺജഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ കൂടുതലായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ആണ്. ആ കണ്ടീഷൻസിൽ ASD പഠിച്ചു, VSD പഠിച്ചു, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതാണ് PDA അല്ലെങ്കിൽ പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ് എന്ന് പറയുന്നത്. ഇനി അതാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ, ഫസ്റ്റ് ക്ലാസിഫിക്കേഷനിൽ വരുന്നത്. അപ്പൊ PDA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിലിയർ ഓഫ് ക്ലോഷർ ഓഫ് ഡക്ടസ് ആർട്ടീരിയോസസ്. അപ്പൊ നമ്മുടെ ഡക്ടസ് ആർട്ടീരിയോസസ് എന്ന് പറയുന്നത് അയോട്ടയും പൾമണറി ആർട്ടറിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു നമ്മുടെ ഫീറ്റൽ സർക്കുലേഷനിൽ പഠിക്കുമ്പോൾ കാണുന്ന ഒരു ഓപ്പണിംഗ് ആണ് ഡക്ടസ് ആർട്ടീരിയോസസ് എന്ന് പറയുന്നത്. അത് ശരിക്കും ക്ലോസ് ചെയ്യേണ്ടതാണ്, പക്ഷെ അത് ക്ലോസ് ചെയ്യാതെ വരുമ്പോഴുള്ള കണ്ടീഷനാണ് പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇൻസിഡൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് മോസ്റ്റ്ലി ഇൻ പ്രിമച്വർ ഇൻഫൻസ് ഓർ ഇൻഫൻസ് ബോൺ ടു എ മദർ who had rubella during the first trimester of the pregnancy. അപ്പൊ ഫസ്റ്റ് ട്രൈമസ്റ്റർ ഓഫ് ദ പ്രഗ്നൻസിയിൽ റുബല്ല ഉണ്ടായിട്ടുള്ള അമ്മമാരുടെ കുട്ടികൾക്കാണ് മെയിൻ ആയിട്ടും ഈ PDA കാണപ്പെടുന്നത്. ഇനി പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസിലൂടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഫൈനലി എന്താണ് നമുക്ക് വേണ്ടത്? പൾമണറി കൺജഷനിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. ഓക്സിജനേറ്റഡ് ബ്ലഡ് പാസസ് ഫ്രം ദ അയോട്ട ടു ദ പൾമണറി ആർട്ടറി. അപ്പൊ അയോട്ടയിൽ നിന്ന് പൾമണറി ആർട്ടറിയിലേക്ക് എന്ത് ഫ്ലോ ചെയ്യുന്നു? അപ്പൊ നമ്മളെല്ലാം ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കുള്ള മൂവ്മെന്റ് ആ പഠിച്ചത്. ASDയിൽ പഠിച്ചത് ലെഫ്റ്റ് ഏട്രിയയിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക്, പക്ഷെ VSDയിൽ പഠിച്ചത് ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്ക്. ഇനി നമ്മൾ PDAയിൽ പറയുന്നത് അതിന്റെ തൊട്ട് താഴെ അടുത്ത സെക്ഷൻ, അതായത് ഗ്രേറ്റ് വെസൽസ്. അയോട്ടയിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലെ ഗ്രേറ്റ് വെസൽ ആണ് അയോട്ട, റൈറ്റ് സൈഡിലത്തെ പൾമണറി ആർട്ടറി. അപ്പൊ അയോട്ട ടു പൾമണറി ആർട്ടറിയിലേക്ക് പോകുന്നതാണ് ത്രൂ ദ പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ്. അപ്പൊ ഇത് ഓർക്കാനും എളുപ്പമാണ്. ആദ്യം ഏട്രിയ, പിന്നെ വെൻട്രിക്കിൾ, പിന്നെ ഗ്രേറ്റ് വെസൽസ്, അങ്ങനെ വെച്ചിട്ട് വേണം ഇത് ഓർക്കാനായിട്ട്. അപ്പം ഇവിടെയും എന്താണ് സംഭവിക്കുന്നത്? ഓക്സിജനേറ്റഡ് ബ്ലഡ് ഫ്രം അയോട്ട മിക്സസ് വിത്ത് ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് ഇൻ ദ പൾമണറി ആർട്ടറി. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എങ്ങോട്ടേക്ക് പോകുന്നു? ലങ്സിലേക്ക് പോകുന്നു. ലങ്സിലേക്ക് പോകുമ്പോൾ ലങ്സിന്റെ ബ്ലഡ് വോളിയം കൂടുന്നു. അങ്ങനെ പൾമണറി ഹൈപ്പർ ടെൻഷനും കൺജഷനും ഫോം ചെയ്യുന്നു. ഇനി അടുത്തത് നമ്മുടെ ഒരുപാട് ബ്ലഡ് ഹൈ പ്രഷറിൽ
ഈ PDA വഴി, അതായത് പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസിസ് വഴി പൾമണറി ആർട്ടറിയിലേക്കും ലങ്സിലേക്കും ഒക്കെ ലങ്സിലേക്ക് കയറുമ്പോഴത്തേക്കും ഈ പൾമണറി ആർട്ടറിയിൽ കൂടെ ആയിരിക്കുമല്ലോ ഫ്ലോ ചെയ്ത് പോകുന്നത്. അപ്പൊ ലാർജ് എമൗണ്ട് ഓഫ് ദ ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പോൾ ഈ പൾമണറി ആർട്ടറി ഇറിറ്റേറ്റഡ് ആൻഡ് ഇൻഫ്ലെയിംഡ് ആയിട്ട് മാറുന്നു. ഇൻഫ്ലെയിംഡ് ആയിട്ട് മാറിക്കഴിയുമ്പോൾ അത് ബ്ലഡ് സ്ട്രീം വഴി ഏതെങ്കിലും ബാക്ടീരിയാസ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇഞ്ചുറി